ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓക്കെ മാതാജി. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമ ആചാര്യപാദായ നിദായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്താണ് ആറാമത്തെ അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ഈ ആറാമത്തെ അധ്യായം എന്ന് പറയുന്നത് കർമ്മയോഗത്തിന്റെ അവസാനത്തെ അധ്യായമാണ്. അപ്പൊ ഭഗവത്ഗീത 3 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തെ 6 അധ്യായം എന്ന് പറയുന്നത് കർമ്മയോഗമാണ്. രണ്ടാമത്തെ സെറ്റ് 7ാമത്തെ അധ്യായം തൊട്ട് 12ാമത്തെ അധ്യായം വരെയാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് 13ാമത്തെ അധ്യായം തൊട്ട് 18ാമത്തെ അധ്യായം വരെ ജ്ഞാനയോഗമാണ് പറയുക. അപ്പൊ 3 സെക്ഷനാണ്: കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നുള്ള മാതിരിയാണ്. അപ്പൊ ഇതില് കർമ്മയോഗത്തിൽ കൂടെ തന്നെയാണ്, കർമ്മയോഗത്തിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ധ്യാനം എന്നുള്ള ലെവലിലാണ് ഈ 6ാമത്തെ ചാപ്റ്റർ ഉള്ളത്. എന്താണ് അഷ്ടാംഗ യോഗ? അപ്പൊ നമ്മൾ പറഞ്ഞു 4 യുഗങ്ങളാണ്, അത് എല്ലാവർക്കും അറിയാം അല്ലെ. 4 യുഗങ്ങളാണ് നമ്മൾ പറഞ്ഞു. 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇതാണ് 4 യുഗങ്ങൾ. ആ 4 യുഗങ്ങളില് ഓരോ യുഗങ്ങളിലും ഓരോ തരത്തിലുള്ള ഭഗവത് യജ്ഞങ്ങളാണ് പറഞ്ഞിരുന്നത്. അതില് സത്യയുഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനയോഗം. അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്ര നേരം എന്താണ് പഠിച്ചുകൊണ്ടിരുന്നത്? അഷ്ടാംഗ യോഗത്തിന്റെ വിവിധ സ്റ്റെപ്പുകൾ, 8 പടവുകളായിട്ടാണ് നമ്മൾ സാധാരണ അഷ്ടാംഗ യോഗത്തിന് പറയുക. അതാണ് അഷ്ട എന്ന് പറഞ്ഞ 8 എന്നുള്ളത്. അപ്പൊ ഇതുവരെ എന്തൊക്കെയാണ് പറഞ്ഞത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അറിയണം. ആദ്യത്തത് എന്താണ്? ആ 8 പടവുകൾ എന്തൊക്കെയാണ് അഷ്ടാംഗ യോഗത്തിന്റെ? ഹേമം, നിയമം, ആസനം, പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ശരിയാണ് മാതാജി. 8 ആയില്ലോ. അതിൽ യമാണ് പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങൾ. അതാണ് 4 നിയമങ്ങൾ പറഞ്ഞു. നമ്മൾ സാത്വികാഹാരം മാത്രമാണ് കഴിക്കാൻ പാടുള്ളൂ. അതായത് മറ്റുള്ള മാംസാഹാരങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. പിന്നെ എന്താണ് സാധാരണ പറയുന്നത്? ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല.
പിന്നെ എന്താണ് ചൂതുകളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചീട്ട് കളിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. ആൻഡ് നാലാമത്തത് എന്താണ്, അവിഹിത ബന്ധങ്ങൾ, ഒരു വിവാഹത്തിന് പുറത്തുള്ള ബന്ധങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. അത്രയും ക്ലെൻലിനെസ് എന്നുള്ളതാണ് നമ്മൾ പറയുക. അപ്പൊ ഇതിനൊക്കെ ഓരോ കണക്ഷൻ ഉണ്ട്. അപ്പൊ ആദ്യത്തെ ഇപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ നിയമങ്ങൾ. ഇപ്പൊ നമ്മള് പറഞ്ഞു അവിഹിത ബന്ധങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് ശുചിത്വത്തിനാണ് പറയുക. അങ്ങനെ ഓരോന്നിനും ഓരോ ഇതുണ്ട്. നോൺ വയലൻസ്, ഇപ്പൊ മാംസാഹാരം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അഹിംസ, അതിനാണ് പറയുക. അതുപോലെ തന്നെ ചൂത് കളിക്കാൻ പാടില്ല, അത് ഓസ്റ്റെരിറ്റി എന്നാണ് പറയുക. നമ്മളുടെ ഒരു അതിന്റെ മലയാളം വേർഡ് എന്താണ്, തപസ്യ എന്നുള്ളതാണ് പറയുക. അങ്ങനെ ഓരോന്നിനും ഒരു കണക്ഷൻ ഉണ്ട്. ധർമ്മത്തിന്റെ 4 കാലുകൾ മാതിരിയായിട്ടാണ് അത് പറയുക കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്താണ്, നമ്മൾ ചെയ്താത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ നിയമങ്ങൾ എന്താ പറഞ്ഞത്. അപ്പൊ ഈ അഷ്ടാംഗ യോഗയ്ക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ധ്യാനത്തിന് വേണ്ടി ഇരിക്കാൻ പോവുകയാണ്. അപ്പൊ അതിന് ചില ചിട്ടകളുണ്ട്. നമ്മളൊരു സെക്ലൂഡഡ്, അധികം ക്രൗഡഡ് അല്ലാത്ത ഒരു സ്ഥലത്തായിരിക്കണം നമ്മൾ പോയിട്ട് ഈ ധ്യാനത്തിന് ഇരിക്കേണ്ടത്. അതുപോലെ തന്നെ എന്താണ്, കുശാഗ്ര, പുല്ലിന്റെ മേലെ ആയിരിക്കണം. അതിന്റെ മേലെ മാൻതോൽ വിരിച്ചിട്ടാണ് ഇരിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മാൻതോലൊക്കെ വിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ജീവികളുടെ ആകർഷണം അവിടേക്ക് വരാതിരിക്കാനാണ്, അങ്ങനെയൊക്കെയാണ് പറയുക ഇതായിട്ട്. അപ്പൊ അതിന്റെ മേലെയാണ് ഇവർ ഇരുന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ഒരുപാട് ഹൈറ്റിൽ വരാൻ പാടില്ല. അതുപോലെ തന്നെ വല്ലാണ്ട് താഴെയാവാൻ പാടില്ല, ഭൂമിയെ തൊട്ടിരിക്കുന്ന മാതിരി ആവരുത് എന്നുള്ള പോലെ. അതുപോലെ കണ്ണുകള് പൂർണ്ണമായും തുറന്നിരിക്കാൻ പാടില്ല, എന്നാൽ പൂർണ്ണമായും അടഞ്ഞും ഇരിക്കാൻ പാടില്ല. ആ ലെവലിലായിരിക്കണം നമ്മുടെ കണ്ണുകൾ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഓരോന്നിനും നിയമങ്ങളുണ്ട്. അതുപോലെ തന്നെ അതാണ് നിയമ എന്ന് പറയുന്നത്, നിയമ. അത് കഴിഞ്ഞ ആസന എന്ന് പറയുന്നത് ഏത് പോസ്റ്ററിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, കാല് ഏത് ഇതിലിരിക്കണം, മുദ്രകളുണ്ട് അതിന്. അപ്പൊ നമ്മുടെ അതുപോലെ തന്നെ നമ്മളുടെ ശ്രദ്ധ മുഴുവൻ എവിടെ കൊണ്ടുവരണം, നാസികാഗ്രത്തിലേക്ക് കൊണ്ടുവരണം തുടക്കത്തില്. അങ്ങനെ അതിനൊക്കെ ആ കാര്യങ്ങളാണ് ആസന എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ പ്രത്യാഹാരം എന്ന് പറയുമ്പോഴാണ് ഇനി അതിങ്ങനെ ഓരോരോ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പൊ പ്രത്യാഹാരയിൽ വന്നിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ ഉള്ളിലേക്ക് വലിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്താണ്, ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ധ്യാന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു മനസ്സിൽ ഭഗവാനെ കൊണ്ടുവന്ന് ധ്യാനിക്കാൻ തുടങ്ങണം അതാണ് തുടക്കം. പക്ഷെ വ്യക്തി രൂപത്തെ ധ്യാനിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു എനർജി നമ്മളുടെ നാസികാഗ്രഹത്തിൽ വന്നിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് നമ്മളെ പല ചക്രങ്ങളായിട്ട്, അതിൽ മണിപ്പൂരക ചക്രത്തിൽ നിന്ന്, അതായത് പൊക്കിൾക്കുടിയുടെ അവിടെയുള്ള ചക്രത്തിൽ നിന്നാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങുക എന്നുള്ളതാണ്. അത് മേലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ നമ്മളുടെ കഴുത്തിന് മേലേക്കുള്ള ആ ലെവലിൽ എത്തിക്കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മളുടെ ഉള്ളില് നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ ഉള്ളിലെ വായുകൾ എന്നുള്ളതാണ് പറയുക. വായുക്കള് അപാനവായു, ഉദാനവായു അങ്ങനെയുണ്ട്, മേൽപ്പട്ടിക്കുള്ളത്, കീഴ്പ്പട്ടിക്കുള്ളത്. അങ്ങനെ ആ വായുകളുടെ നിയന്ത്രണം സാധിക്കും എന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുമ്പോൾ ആ അതിന്റെ പൂർണ്ണ നിയന്ത്രണം, അത് ബാലൻസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു അസുഖം വരില്ല എന്നുള്ളതാണ് ശരിക്കും. അപ്പം നമ്മൾ ഇതിൽ പറയൂലോ, ആയുർവേദയുടെ കൺസെപ്റ്റേ അതാണ്. വാദം, പിത്തം, കഫം എന്ന് പറയുന്നത് അവർ നാടി പിടിച്ചു കഴിഞ്ഞിട്ട് എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരെല്ലാം പറയും നമ്മൾ ഏത് രോഗമാണ് നമ്മൾക്ക് കൂടുതലുള്ളത്. അവര് രോഗങ്ങളായിട്ടല്ല അതാണ്, എങ്ങനെ അതിനെ ബാലൻസ് ചെയ്യണം, നമ്മുടെ ബോഡിയിലുള്ള അതിനെ ബാലൻസ് ചെയ്യണം എന്നുള്ള ലെവലിലാണ് അവരത് കൊണ്ടുവരിക. അപ്പൊ അതുപോലെ ചെയ്യുന്നതാണ് ഇതെന്ന് പറയുന്നത്. ഈ പ്രത്യാഹാരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ധ്യാനം എന്നുള്ള ലെവലിൽ വരുമ്പോൾ അവര് ഫുൾ എല്ലാമേ നിയന്ത്രിച്ച് ഇരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ. ധ്യാനം കഴിഞ്ഞ ധാരണ, അത് കഴിഞ്ഞിട്ട് പിന്നെ പൂർണ്ണമായ ബോധത്തോട് കൂടിയിട്ട് എന്താണ് ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ എത്തുകയാണ് ചെയ്യുന്നത്. സമാധിയിൽ എത്തുമ്പോഴാണ് ഒരിക്കലും അവർക്ക് പുറത്ത് എന്ത് സംഭവിച്ചാലും അവർ അറിയില്ല എന്നുള്ളൊരു ലെവലിൽ അവർ എത്തുന്നത്. അതാണ് അതിന്റെ അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ശരിക്കും അഷ്ടാംഗയോഗയുടെ വിവിധ സ്റ്റെപ്പുകൾ കേട്ടോ. ഇത് അത്രയും ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളതല്ല, അതുകൊണ്ട് ഇതൊന്നും ഡീപ്പായിട്ട് നമ്മൾ പറയേണ്ട കാര്യങ്ങളല്ല. പക്ഷെ നമ്മൾക്ക് ഭഗവത്ഗീതയിൽ ഈ 6ാമത്തെ അധ്യായത്തിൽ കുറച്ച് ഇതായിട്ട് അവര് പറഞ്ഞു തരുന്നുണ്ട് എന്ന് മാത്രം. അപ്പൊ ഇനി നമ്മൾ എത്തിയത് 20ാമത്തെ ശ്ലോകത്തിൽ, 20 തൊട്ട് 23ാമത്തെ ശ്ലോകം വരെയാണ് പറഞ്ഞത്. യോഗ പരിശീലനത്താൽ സാധകൻ ക്രമേണ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്ന് മുക്തനായി തീരും. യോഗ സിദ്ധാന്തത്തിന്റെ പ്രാഥമിക ലക്ഷണമാണിത്. പിന്നീട് സമാധി എന്ന അവസ്ഥ കൈവരുന്നു. അതാണ് സമാധിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത് അല്ലെ. യോഗത്തിന്റെ ഉപോത്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പരിപൂർണത നേടാനാവില്ല. അപ്പൊ ഈ ഉപോത്പന്നങ്ങൾ നമ്മൾ അന്ന് പറഞ്ഞു എന്താണ്,
ഈ യോഗ കൊണ്ട് നമ്മൾക്ക് പല കാര്യങ്ങളും സാധിക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സാധിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നാണ് പറയുന്നത്. നമുക്ക് എന്താ പറയാ, വെള്ളത്തിന്റെ മേലെ കൂടെ നടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എന്ത് വേണമെങ്കിലും നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റ് കൂട്ടാനായിട്ട് സാധിക്കും. അതുപോലെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആ യോഗ സിദ്ധികൾ കൈവരുത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത്രയും ആ ഒരു പവർ നമ്മൾക്ക് ലഭിക്കും. അല്ലെങ്കിലും സമാധി ലെവലിൽ എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പ്രാണനെ നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഇവിടേക്ക് വേണമെങ്കിൽ മേലത്തെ പ്ലാനറ്റ്സിലേക്ക്. അപ്പൊ അതിനുള്ള ഒരു കഴിവ് അവർക്ക് ലഭിക്കും. ആ ഒരു ഇത് ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എത്ര ഫൂളിഷാണ് അല്ലെ ശരിക്കും പറഞ്ഞാല്. നമ്മൾ എന്താ വിചാരിക്കുന്നത്, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളെ അടിമകളൊക്കെയല്ലേ ശരിക്കും ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾക്ക് ഒരു നിയന്ത്രണവും ഇല്ല. കാരണം ഇപ്പൊ ഞാൻ ഇന്ന് 4 മണിക്ക് എണീക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് സാധിക്കില്ല. കാരണം ഞാൻ കുറച്ചും കൂടി നേരം ഉറങ്ങട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ ഈ യോഗ കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് ഒരു നിയന്ത്രണവും ഇല്ല ഇത് ഇന്ദ്രിയങ്ങൾക്ക് അവരുടെ മേലെ. അവർക്ക് ഉറങ്ങണ്ട വേണ്ട ഉറങ്ങണ്ട, അവർക്ക് ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മളെല്ലാം എന്താ ചെയ്യുന്നത്, എന്താവുന്നത്, ഈ ഭൗതിക ശരീരത്തിന്റെ അടിമകളായിട്ട് മാറിയിരിക്കുകയാണ്. 3 പ്രകൃതി ഗുണങ്ങളുടെ അടിമകളായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷെ ഈ ഉപോത്പന്നങ്ങളിൽ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. അതുവരെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി 24-ാമത്തെ ശ്ലോകം. സനിശ്ചയേന യോക്തവ്യോ യോഗോ അനിർവിണ്ണ ചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമം തെക്താ സർവാനശേഷതഃ മനസൈവേന്ദ്രിയഗ്രാമം വിവീനിയമ്യ സമന്തതഃ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. വഴിമാറുകയും അരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും വേണം. അപ്പൊ എന്ത് ചെയ്യണം? സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാനായിട്ട്. ഇവിടെ നോക്കൂ, ഹൃദയംഗമമായ ഉത്സാഹം കൊണ്ടും നിരന്തര പ്രയത്നം കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ഭക്തന്മാരുടെ സത്സംഗത്തിൽ നിർദ്ദിഷ്ടങ്ങളായ കർമ്മങ്ങൾ നിറവേറ്റുന്നത് കൊണ്ടും എപ്പോഴും സാത്വികമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ടും ഒരാൾക്ക് ഭക്തിയോഗ സാധനയിൽ വിജയം കൈവരിക്കാം. എന്ത് വേണം? ആദ്യം നിശ്ചയാധൈര്യ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകം ഉണ്ട്. അതിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളീന്ന് ആ ഒരു എന്താ പറയണത്, ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ഒരു ആഗ്രഹം വരണം ആദ്യം. ചെയ്യാനുള്ള ആ ഒരു മനസ്സ് എന്ന് പറയില്ലേ, അതാണ് ഉത്സാഹധൈര്യ. അതുപോലെ തന്നെ എന്താണ്, ദൃഢനിശ്ചയം വേണം. കാരണം നമ്മൾ ഒരു കാര്യത്തിൽ തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല്, നമ്മുടെ ലക്ഷ്യം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഒരു പ്രവൃത്തിക്ക് ഇറങ്ങുമ്പോൾ അത് ഭൗതികമായ കാര്യങ്ങളായിക്കോട്ടെ നമ്മുടെ ലൈഫില് നല്ലൊരു കാര്യമാണ്, നമ്മൾക്ക് അറിയാം. അപ്പൊ അതിലേക്ക് എത്തണം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഒരു തുടക്കം കുറിക്കുമ്പോൾ അതിന് ഒരുപാട് തടസ്സങ്ങൾ വരാം അല്ലെ. ഇപ്പൊ ഇതില് സാധാരണ പ്രഭുപാദ ഇതിന് ഇത് പറയാ, എക്സാമ്പിൾ പറയാ, എന്താ പറയാ, നിരന്തര പ്രയത്നം വേണം, ദൃഢനിശ്ചയം വേണം എന്നാണ് പറയണത് അല്ലെ, ഉത്സാഹം വേണം. അപ്പൊ ഇതില് നമ്മളൊരു യങ് കപ്പിൾ കല്യാണം കഴിഞ്ഞു വിചാരിക്കും. കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടാവുമ്പോൾ അവർക്കൊരു കുട്ടി ഉണ്ടാവണം, പേഷ്യൻസ് വേണം എന്നുള്ളതാണ്. അപ്പോ അവര് ആഗ്രഹിക്കേണ്ട ഒരു കുട്ടി വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് ചിലപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വളരെ വേഗം ലഭിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലവർക്ക് 4 വർഷം കഴിഞ്ഞാലും 5 വർഷം കഴിഞ്ഞാലും ലഭിച്ചു എന്ന് വരില്ല അല്ലെ. പല തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ എന്ത് വേണം, നമ്മൾക്ക് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കണം, അതുപോലെ അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ ചെയ്യണം. പക്ഷെ ഒരിക്കലും ഇന്ന് നടക്കും അല്ലെങ്കിൽ നാളെ നടക്കുന്നുള്ള എക്സ്പ്രഷൻ വെച്ചിട്ട് കാര്യമില്ല. കാരണം അത് നമ്മുടെ കയ്യിലല്ല. കാരണം ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് അല്ലെ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോ ഒരു മാരീഡ് ലൈഫ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരത് ഡിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി, അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ അവർ എടുത്തിട്ടുണ്ടെങ്കിൽ കൂടി, ആ ഒരു ഇതിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു കുട്ടിയെ ലഭിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമാണോ? അല്ല. എത്രയോ പേരാണ് അല്ലെ, എത്രയോ വർഷങ്ങൾക്ക് ശേഷവും കുട്ടികളില്ലാണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ചിലവർക്ക് വളരെ പ്രതീക്ഷിക്കാണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാവുന്നുണ്ട്. അതെല്ലാം നമ്മുടെ കയ്യിലുള്ള ഇത്രയും എത്ര മോഡേൺ സയൻസ്, എത്ര ശാസ്ത്രം പുരോഗമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ആ ശാസ്ത്രത്തിന് ഉത്തരം പറയാൻ പറ്റാത്ത കുറെ കാര്യങ്ങളാണ് ഇതൊക്കെ. അതുപോലെ അപ്പൊ അതുകൊണ്ട് എന്താ വേണ്ടത്, അപ്പൊ എന്ത് വേണം, ആ പേഷ്യൻസോട് കൂടിയിട്ട് ഉത്സാഹത്തോടുകൂടി. അതുപോലെ തന്നെയാണ് ഭക്തി സേവനങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തണം എന്ന് വിചാരിച്ചാൽ നമ്മളൊരു കാലെടുത്ത് വെക്കുമ്പോൾ അതിൽ ഏറ്റവും ആദ്യം എന്താണ്, ശ്രദ്ധ വേണം. ശ്രദ്ധ എന്ന് പറയുന്നതാണ് വിശ്വാസം. എനിക്ക് ഭഗവാനാണ് എല്ലാം, ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ആദ്യം കൊണ്ടുവരണം.
അത് കഴിഞ്ഞിട്ട് എന്ത് വേണം? അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹരേകൃഷ്ണ മഹാമന്ത്രം നമ്മൾ ചൊല്ലാൻ തുടങ്ങി. അത് ഒരിക്കലും ഞാൻ ഒരു റൗണ്ടാണ് ഞാൻ ഇപ്പൊ ജപിക്കുന്നത്, ഒരിക്കലും ഞാനത് മുടക്കില്ല, ഏതൊരു കണ്ടീഷനിലാണെങ്കിലും ഒരു റൗണ്ടെങ്കിലും ഞാൻ ജപിക്കണം എന്നുള്ള ഒരു വാശി, ആ ഒരു നിർബന്ധ ബുദ്ധിയിൽ നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. പിന്നെന്താണ്? ഭക്തന്മാരുടെ ഒരു സംഘം. ഭക്തന്മാരുടെ ഒരു സംഘം ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് സാധിക്കുക. കുറെ കഥകള്, ഭഗവാന്റെ ലീലകള് എല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പൊ അവര് പറഞ്ഞു തരും നമ്മൾക്ക് എങ്ങനെയാണ് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പൂജ എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് രാവിലെ ഭഗവാനയുടെ ഒരു ആരതി ചെയ്യേണ്ടത്. ഇതൊക്കെ നമുക്ക് അവരുടെ ഒരു സംഘത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ. മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നത് എന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ 10 പേര് ഒരുമിച്ച് ഒരു ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലുമ്പോൾ അതിന്റെ ഒരു ഫലം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അങ്ങനെ അപ്പൊ എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ടും ഒരാൾക്ക് ഭക്തിയോഗ സാധനയിൽ വിജയം കൈവരിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിന്റെ ഇതാണ് പറയുന്നത്. അപ്പൊ എന്താ വേണ്ടത്? യോഗ പരിശീലനം എന്ന് പറയുന്നത് ഇവിടെ അഷ്ടാംഗ യോഗത്തിനെ കുറിച്ചിട്ടല്ല നമ്മൾക്ക് പ്രഭുപാദ പറഞ്ഞു തരുന്നത്. അത് നമ്മൾക്ക് കലിയുഗത്തിൽ പറയുന്ന കാര്യമല്ല. ഇവിടെ ഈ ശ്ലോകത്തിൽ നമ്മൾ അഷ്ടാംഗ യോഗത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭക്തിയോഗം ചെയ്യുകയാണെങ്കിലും ഇത് തന്നെയാണ് നമ്മുടെ സ്റ്റെപ്പ്. കാരണം മനസ്സിലുണ്ടാവുന്ന ഭൗതിക ആഗ്രഹങ്ങളൊക്കെ അപ്പൊ എന്തുണ്ടാവും? ഒന്നും അറിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുകയും വേണം. അപ്പൊ ഇതിന്റെ ചിട്ട എന്താ പറയുന്നത്? അഷ്ടാംഗ യോഗത്തില് ആദ്യം മനസ്സിൽ നിന്നുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം. എന്നിട്ട് എന്ത് വേണം? ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനില് ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ശനൈ ശനൈ രൂപ ശനൈ ശനൈ രൂപമത് പരമേ ശനൈ ശനൈ രൂപ പരമേത് ബുദ്ധ്യാധൃതി ഗൃഹീതയ ആത്മസംസ്ഥം മനഃകൃത്വ ന കിഞ്ചിദപി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കുക. അപ്പൊ എന്താ ചിന്തിക്കാതെ എന്ത് ചെയ്യണം? പടിപടിയായിട്ട് വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്തോടെ സമാധിസ്ഥനാവണം. അപ്പൊ ആ സമാധിയുടെ ലെവലിലേക്ക് എത്തണം. നമ്മൾ ഇതുവരെയുള്ള സ്റ്റെപ്പുകളൊക്കെ പറഞ്ഞു അല്ലെ. മനസ്സെന്ത് ചെയ്യണം? ആത്മാവിൽ ഉറപ്പിക്കുക, മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക എന്നാണ് പറയുന്നത്. മനസ്സിന്റെ ഇഷ്ടത്തിന് നമ്മൾ പ്രവർത്തിക്കുക എന്നല്ല പറയുന്നത് കേട്ടോ. ആത്മാവിനെ മനസ്സിന്റെ പാട്ടിന് വിടാനല്ല പറയുന്നത്. മനസ്സിനെ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിനെ ആത്മാവ്. ഇപ്പൊ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? നമ്മൾ ഈ ഗ്രോസ് ബോഡി അല്ല, എന്താണ് സ്ഥൂല ശരീരമല്ല, നമ്മൾ ഈ സൂക്ഷ്മ ശരീരവും അല്ല, അതിന്റെ ഉള്ളിലുള്ള ശാശ്വത അംശമായിട്ടുള്ള ഭഗവാന്റെ ശാശ്വത അംശമായിട്ടുള്ള ജീവാത്മാവാണ് നമ്മൾ എന്നുള്ളത് നമ്മൾ ഉറപ്പിച്ചുകൊണ്ട് മനസ്സിനെ എന്തിൽ ഉറപ്പിക്കണം? ആ ആത്മാവിൽ ഉറപ്പിക്കണം എന്നാണ് പറയുന്നത്. ദൃഢവിശ്വാസം കൊണ്ട് ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയും. അപ്പൊ എന്താണ് പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ? എന്താണ്? എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ ദൃഢവിശ്വാസം കൊണ്ട് ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയം വിരമിക്കണം. അത് മനസ്സിനെ അതിൽ നിന്നൊക്കെ വിടർത്തി കൊണ്ടുവരണം. എന്നിട്ട് എന്ത് വേണം? ആത്മാവിൽ ഉറപ്പിക്കണം എന്ന് പറഞ്ഞില്ലേ, അതാണ്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമ്മളുടെ മനസ്സിനെ മാറ്റിക്കൊണ്ടുവന്ന് എന്തിൽ ഉറപ്പിക്കണം? ആത്മാവിൽ ഉറപ്പിക്കണം. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക വിഷയങ്ങളിൽ നിന്നെല്ലാം നമ്മളുടെ മനസ്സിനെ ഉൾവലിപ്പിക്കണം, എല്ലാ ഇന്ദ്രിയങ്ങളിലും ഉള്ളിലേക്ക് കൊണ്ടുവരണം. അതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. പരമപുരുഷന്റെ ആനന്ദത്തിലല്ലാതെ മറ്റൊന്നിലും അയാൾ ആനന്ദിക്കുന്നില്ല. നേരിട്ടുള്ള കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ട് ഈ ഒരവസ്ഥയിൽ എത്തിച്ചേരാൻ എളുപ്പം സാധിക്കും. അപ്പൊ ഇപ്പൊ അഷ്ടാംഗ യോഗത്തിന്റെ ഒരു മെത്തേഡാണ് പറയുന്നത് എന്നുണ്ടെങ്കിലും ഓരോ ശ്ലോകത്തിലും നമ്മളോട് പ്രഭുപാദ എന്താ പറയുന്നത്? നേരിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് നിങ്ങൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കൂ, ഭഗവാന് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യൂ, ഭഗവാനിൽ സമർപ്പിച്ച എല്ലാ പ്രവൃത്തികളും ചെയ്യൂ. അപ്പോൾ ഈ അവസ്ഥയിൽ വേഗം എത്താൻ പറ്റും. ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം എളുപ്പത്തിൽ സാധിക്കും. അല്ലാതെ നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ട് നമ്മൾ എന്താ ഒരു ആമ അതിന്റെ അവയവങ്ങളൊക്കെ വലിച്ചിരിക്കുന്നത് പോലെ നമ്മളുടെ ഇപ്പൊ ഞാൻ ഇനി കുറച്ചു നേരത്തേക്ക് ഞാൻ ഒന്നും ആലോചിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധപൂർവ്വം ഞാൻ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിരുത്തുന്നതിനേക്കാൾ എളുപ്പം എന്താണ്? സ്വാഭാവികമായ ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നതാണ് എന്നാണ് പറയുന്നത്. ആ സ്വാഭാവികമായ അവസ്ഥയിലേക്ക് എങ്ങനെയാണ് വരുന്നത്? നമ്മൾ കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ട് ഗ്രാജുവൽ ആയിട്ട് നമ്മൾക്ക് തനിയെ ഭൗതിക കാര്യങ്ങളോടുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു വരാൻ തുടങ്ങും. നമ്മൾ അല്ലെങ്കിൽ എപ്പോഴും എന്താണ് വീട്ടിൽ നിന്ന് പുറത്തു പോകണം, ആരുടെയെങ്കിലും കൂടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യണം, അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർ പോലും ഒന്നും വേണ്ട. നമ്മൾ വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ 4 വീട് നമ്മുടെ ചുറ്റുമുള്ള വീടുകൾ
അവരെപ്പോഴും പണിയൊക്കെ കഴിഞ്ഞു രാവിലെ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കുറച്ചു നേരം പോയിരുന്നു, അവിടെ ഇരുന്ന് സംസാരിച്ചു, എന്തെങ്കിലും അവരെ പറ്റിയിട്ട് ഇവരെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെയും പറയണം, എന്നാലും അതൊരു ടൈം പാസ്. അങ്ങനെ ചെയ്തിരുന്ന ആൾക്കാർക്ക് കൂടി ഇപ്പൊ ഒരു ഭഗവത്ഗീത ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താ തോന്നുന്നത്? കുറച്ചു നേരം എന്താണ് ആ ശ്ലോകം, ഇന്നലെ നമ്മൾ 2-3 ശ്ലോകം പഠിച്ചു, ആ ശ്ലോകമെങ്കിലും നമ്മൾ ബൈ ഹാർട്ട് ചെയ്യണം. എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടും ഞാനും പഠിക്കണം. എനിക്ക് ഭഗവാനെ കുറിച്ച് കുറച്ചുകൂടി അറിയണം, എനിക്ക് ആ ക്ലാസ് കേൾക്കണം എന്നുള്ള ഒരു ആഗ്രഹം വരുമ്പോൾ നമ്മൾക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റ് പതിയെ കുറയും അല്ലെ. 10 മണിയാകുമ്പോൾ നമ്മൾ അയ്യോ 11:30ക്ക് എനിക്ക് ക്ലാസ് ഉണ്ട്, ഞാൻ എന്തായാലും എന്റെ വീട്ടിലത്തെ ബാക്കി എല്ലാ പണികളും കഴിച്ച് എങ്ങനെയെങ്കിലും ക്ലാസ്സിൽ വന്നിരിക്കണം എന്നുള്ള ഒരു മനസ്സ് നമ്മൾക്ക് വരാൻ തുടങ്ങും. പതിയെ പതിയെ നമ്മൾ ഭഗവാനിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പം അതിന് വരെ നമ്മൾ ചെയ്തിരുന്ന എന്ത് കാര്യമാണെങ്കിലും അത് നമ്മൾ വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സൈഡിൽ നിന്ന് ഒരു സാക്രിഫൈസ് ആണ് അത് അല്ലെ, നമ്മളൊരു ത്യാഗമാണ് അത്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഓരോ വെപ്പും എന്താണ്, ഭഗവാൻ 10 മടങ്ങ് നമ്മളെ വലിക്കുന്നതാണ് പറയുന്നത്. ശരിക്കും ഈ എന്താ പറയാ, ഗോപികമാരെ പറയും ഇത്ര, അവര് ഭഗവാനിൽ അത്രയും ആകർഷകരായിട്ട് വീടും എല്ലാം ഇട്ടിട്ടല്ലേ, പോലെ കുടിക്കുന്ന കുട്ടിയെ പോലും അവിടെ ഇട്ടിട്ട് വന്ന അമ്മമാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, രാസനൃത്തത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ഓടക്കുഴൽ വിളിയില് ആകർഷകരായിട്ട്. അപ്പൊ അവര് പറയാറ് എന്താണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് പറയും ഇത്രേ, അതിന് വരാത്ത ആൾക്കാരോട് ഉപദേശം കൊടുക്കുന്ന, ഒരിക്കലും ആ ഓടക്കുഴൽ വിളി കേൾക്കാൻ പാടില്ല കേട്ടോ. ഒരു തവണ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ട്രാപ്പ് ചെയ്ത് നമ്മൾക്ക് ഊരാൻ പറ്റില്ല. കാരണം ഭഗവാന്റെ ആ ശക്തി എന്ന് പറയുന്നത് അത്രയാണ്. ഒരു തവണ വലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ആ ഭഗവാന്റെ ആ ഒരു നമ്മൾ ഏതോ ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കാം നമ്മൾ ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്നത് അല്ലെ. യഥോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തദോനിയം വേദ ആത്മന്യേവ വയം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം. അപ്പൊ ഇതെന്താ പറയുന്നത്? എല്ലാ ചപലവും നമ്മുടെ മനസ്സ് എങ്ങനെയാണ്? ചഞ്ചലാണ്. നമ്മളൊക്കെ അറിയാം അല്ലെ. ഒരു മിനിറ്റിൽ എത്ര കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് കൂട്ടുന്ന ആലോചിച്ച് നോക്കൂ. ഇപ്പൊ 2 മക്കളുണ്ടെന്ന് വിചാരിക്കൂ. നമ്മളുടെ വീട്ടില് എന്തെങ്കിലും ഒരു കാര്യം നടക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓരോ മക്കളും എന്താണ് ചെയ്യുന്നത്? ഒരു ഫംഗ്ഷൻ നടക്കാൻ പോകണമെങ്കിൽ നമ്മുടെ മനസ്സ് എത്ര കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഓരോരുത്തരുടെ ഡ്രസ് മുതൽ കൊണ്ട് ഇതെല്ലാം നമ്മുടെ മനസ്സിലാണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ല. ഒരു മിനിറ്റിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് അമേരിക്കയിൽ പോയിട്ട് ചുറ്റി നയാഗ്ര വെള്ളച്ചാട്ടം കണ്ട് എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചെത്താൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ട്. എവിടെ വേണമെങ്കിൽ നമ്മൾ പോയിട്ട് വരും. അതിനുശേഷം നമ്മൾ അടുത്ത നിമിഷത്തിൽ ഒരു കുട്ടി ഓസ്ട്രേലിയയിലും ഒരു കുട്ടി അമേരിക്കയിലാണെങ്കിൽ ഒരു തവണ അമേരിക്കയിൽ പോയി നമ്മൾ അവർ വീടൊക്കെ ഒരു തവണ പോയിട്ടുണ്ട് വിചാരിക്കും 2 വീട്ടിലും. അമേരിക്കയിൽ പോയി നമ്മൾ ആ വീടൊക്കെ ചുറ്റിക്കറങ്ങി അവരെ വിവരങ്ങളൊക്കെ മനസ്സുകൊണ്ട് അന്വേഷിച്ച് നമ്മൾ തിരിച്ചെത്തിയ ഉടനെ തന്നെ നമ്മൾ ഓസ്ട്രേലിയയിലും കൂടി എത്തും. എന്ന് അവരവിടെ എന്താ ചെയ്യണേ? 2 എക്സ്ട്രീം ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മുടെ മനസ്സിന് അത്രയും വലിയ കഴിവാണ് അല്ലെ. അപ്പൊ അത്രയും ചഞ്ചലവും ചപലവുമായിട്ടുള്ള നമ്മുടെ മനസ്സ് എന്ത് ചെയ്യണം? അതിൽ നിന്നൊക്കെ വലിച്ചിട്ട് എവിടേക്ക് കൊണ്ടുവരണം? ആത്മാവിന്. അപ്പൊ ഇതൊക്കെ കുറച്ചു കാലത്തേക്ക് ഉള്ളൂ കേട്ടോ, നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള നമ്മുടെ സ്ഥലത്തേക്ക് പോകണം. അത് കാരണം കൊണ്ട് ഇതും ചെയ്തോളൂ, ചെയ്യേണ്ടെന്നല്ല. പക്ഷെ എപ്പോഴും എന്താണ് ഉള്ളിൽ എന്തുണ്ടാവണം? നമ്മുടെ യഥാർത്ഥ സ്ഥാനം ഇതല്ല, ഭഗവാന്റെ അടുത്ത് എത്തലാണ് എന്നുള്ളൊരു ബോധത്തോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കണം എപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. വിശുദ്ധിയാർന്ന ഇന്ദ്രിയങ്ങളാൽ കൃഷ്ണനെ സേവിക്കുന്നതിനെ കൃഷ്ണാബോധം എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള വഴിയാണത്. എന്തിനധികം യോഗ പരിശീലനത്തിന്റെ പരമകഷ്ടയും അത് തന്നെ. അപ്പൊ എന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളും. അപ്പൊ അതിന് പകരമായിട്ടുള്ള ഒരു മാർഗം ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾ എല്ലാത്തിനെയും വലിച്ചു ഉള്ളിലേക്ക് കൊണ്ടുവന്ന് പ്രത്യാഹാരം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ എന്താണ്? അതിന് പകരം ഒരു കാര്യം ചെയ്യാം. നമ്മൾക്ക് എല്ലാത്തിനും ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുവരികയാണ് നമ്മൾ. അയ്യോ ഒന്നും ആലോചിക്കാൻ പാടില്ല കേട്ടോ എന്ന് പറയണേക്കാൾ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യണു? ഭഗവാനെ കാണാൻ, ഭഗവാനെ നല്ല രൂപങ്ങൾ കാണാനായിട്ട് നമ്മുടെ കണ്ണുകൾ ഉപയോഗിക്കുന്നു. ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് നമ്മുടെ കാതുകൾ ഉപയോഗിക്കുന്നു. എപ്പോഴും എൻഗേജ്ഡാണ് നമ്മളുടെ. ഇപ്പൊ ഞാൻ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എൻ്റെ മൊബൈലിലോ ഏതോ നമ്മുടെ സൗകര്യം അനുസരിച്ച് ചിലവർക്ക് ലാപ്ടോപ്പ് ഉണ്ടാവാം. അപ്പൊ അത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചണിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ ഓൺ ചെയ്തിട്ട് നല്ല പ്രഭാഷണങ്ങൾ ഭഗവാനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള പാട്ടുകൾ അല്ലെ, എത്രയോ നല്ല മനോഹരമായിട്ടുള്ള പാട്ടുകളുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ വെച്ച് അത് കേട്ടുകൊണ്ട് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ജോലി ചെയ്യണത് പോലും അറിയില്ല, അത്രയും നന്നായിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ഇന്ദ്രിയങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗിക്കാം? ഭഗവാനെ സേവിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെയാണ് കൃഷ്ണബോധം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള വഴി. അപ്പൊ പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ഇപ്പൊ നല്ല ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ട് കേട്ടുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ പാട്ടിന്റെ വരികളല്ലാണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഓർമ്മ വരും ആ സമയത്ത്. അപ്പൊ നമ്മൾ അയ്യോ രാവിലെ ഞാൻ എന്റെ ഭർത്താവായിട്ട് തല്ലുകൂടിയല്ലോ,
മകനോട് വഴക്കിട്ടൂലോ, അതൊന്നും നമ്മൾ ആലോചിക്കില്ല അല്ലേ? അപ്പൊ നമ്മളപ്പോ എന്താണ്, ഇതിലാണ് നമ്മൾ മുഴുകുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനങ്ങളിലേക്ക് അതിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. സ്ലോലി സ്ലോലി സ്ലോലി. അപ്പൊ അങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് മറ്റുള്ളവരോടുള്ള ദേഷ്യമൊന്നും ഉണ്ടാവില്ല. നമ്മളായിരിക്കും ചിലപ്പോൾ തെറ്റുകാർ, ചില നിസ്സാര കാര്യങ്ങൾക്ക് നമ്മളായിരിക്കും പ്രൊവോക്ക് ആയിട്ടുണ്ടാവുക. അത്തരം സ്വഭാവങ്ങളൊക്കെ നമ്മളുടെ മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. ഇതാണ് യോഗ പരിശീലനത്തിന്റെ പരമകഷ്ട എന്ന് പറയുന്നത്. എന്താണ്? ആരോടും വെറുപ്പില്ലാത്ത, എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കുന്ന, സമഭാവനയോടെ കാണാൻ പറ്റുന്ന ആ ഒരവസ്ഥ, സമചിത്തതയോടെ ഇരിക്കുന്ന ഒരാൾ ഒരിക്കലും, നമ്മൾ പറഞ്ഞോലെ ഇന്നലെ ആദേഹിനോസ്മിനി യഥാദേഹേ, ആ സമചിത്തത നമ്മൾക്ക് വരും. എല്ലാ സുഖത്തിലായാലും ദുഃഖത്തിലായാലും ഒരുപോലെ ഇരിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ അറിയാതെ വരും എന്നാണ് പറയുന്നത്. പ്രശാന്ത മനസംഹ്യേനം യോഗിനം സുഖം ഉത്തമം ഉപൈതീശാന്തരജസം ബ്രഹ്മഭൂത കൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയാനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാണ്. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? അപ്പൊ ആ ഒരു അവസ്ഥയിൽ എത്തുമ്പോ എന്താ ഉണ്ടാവുക? ആ യോഗി ഇപ്പൊ സമാധി ലെവലിലാണ് ഇവിടെ പറയണത് കേട്ടോ. അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അദ്ദേഹത്തിന് പരമാനന്ദ സുഖമാണ്. എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ച് സമാധി ലെവലിൽ എത്തുന്ന ഒരാൾക്ക് വേറെ ഒന്നിനെ കുറിച്ച് ചിന്തയില്ല. ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ മാത്രമാണ് അയാൾ അനുഭവിക്കുന്നത്. അപ്പൊ ഇതെന്ന് പറയുന്നത് എന്താണ്? രജോ ഗുണത്തിന് അതീതമാണ് എന്നാണ് പറയുന്നത്. അതായത് സത്വഗുണത്തിന്റെ ലെവലിൽ നമ്മൾ എത്തുന്നു. നമ്മുടെ എല്ലാ പ്രവൃത്തികളും രജോ ഗുണത്തിലാണ്, കുറച്ചൊക്കെ തമോ ഗുണത്തിലുമാണ്. സത്വഗുണത്തിൽ വളരെ കുറവാണ്. മറ്റുള്ളവർക്ക് നമ്മൾ സഹായം ചെയ്യുന്നത്, പരോപകാരം ചെയ്യുന്നതൊക്കെയാണ് സത്വഗുണത്തിൽ വരുന്നത്. അപ്പൊ താൻ പരമപുരുഷനുമായ ഗുണത്തിൽ ഒന്നാണ്. അപ്പൊ അങ്ങനെ എത്തുന്ന ഒരാൾക്ക് എന്താ അറിയാം? ഞാനും ഭഗവാനും തമ്മിൽ ഗുണത്തിൽ ഒരു വ്യത്യാസവും ഇല്ല. അതേ ക്വാളിറ്റി തന്നെയാണ് ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം? അതിൽ നിന്നുള്ള മാലിന്യങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കളയണം അല്ലേ, നമ്മളുടെ കയ്യിൽ നിന്നുള്ളത്. അപ്പൊ അങ്ങനെ ആ ഒരു ലെവലിലെത്തിയ ഒരാൾക്ക് ഒരിക്കലും പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. ഭഗവാന്റെ ചരണാരവിന്ദങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കാത്ത ഒരാൾക്ക് ബ്രഹ്മത്തിന്റെ ഗുണത്തിൽ സ്ഥിതി ചെയ്യാനാവില്ല. അപ്പൊ എന്താണ്? ബ്രഹ്മത്തിന്റെ ഗുണത്തിൽ സ്ഥിതി ചെയ്യാൻ ആർക്കാണ് ആവാൻ പറ്റാത്തത്? ഭഗവാന്റെ അരവിന്ദങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കണം. അതാണ് പറയുന്നത്. എപ്പോഴും ഭഗവാന്റെ കാലടികളിലായിരിക്കണം നമ്മുടെ മനസ്സുണ്ടാവേണ്ടത്. കൃഷ്ണാബോധം പുലർത്തുന്നത് വാസ്തവത്തിൽ രജോ ഗുണത്തിൽ നിന്നും എല്ലാ ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം നേടലാണ്. അപ്പൊ എന്താണ് കൃഷ്ണാബോധം എന്ന് പറയുന്നത്? ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് നമ്മൾ മേലെ പോവുക എന്നുള്ളതാണ്. 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോവുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് ഭൗതിക ആഗ്രഹങ്ങളില്ല, നമ്മൾക്ക് ഏത് ചീത്ത വിചാരങ്ങളും ഇല്ല. ഭൗതിക കൽമഷങ്ങൾ, അതിൽ നിന്ന് നമ്മൾ മോചിതരാകുന്നു എന്നുള്ളതാണ്. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷക സുഖേന ബ്രഹ്മസ്പർശം അത്യന്തം സുഖമശ്നുതേ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. പരമപുരുഷനോട് ബന്ധപ്പെട്ട തന്റെ മൂലസ്വരൂപം അറിയുക എന്നതാണ് ആത്മസാക്ഷാത്കാരം. പരമപുരുഷന്റെ വിഭിന്നാംശമാണ് ജീവാത്മാവ്. അതിന്റെ യഥാർത്ഥ സ്ഥാനം ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തി സേവനത്തിലാണ്. എന്താണ് നമ്മളുടെ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. എന്താണ് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ എന്നുള്ളതാണ്. എന്താണ് നമ്മുടെ ജന്മത്തിന്റെ ഉദ്ദേശ്യം എന്നുള്ളതിന്റെ ആൻസർ ആണിത്. എന്താണ്? പരമപുരുഷനുമായി ബന്ധപ്പെട്ട തന്റെ മൂലസ്വരൂപം എന്താണ് എന്നറിയുക എന്നുള്ളതാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? എന്താണ്? പരമപുരുഷനുമായിട്ടുള്ള നമ്മളുടെ ബന്ധം എന്താണെന്ന് അറിയുക. എന്താണ് പരമപുരുഷനായിട്ടുള്ള നമ്മളുടെ ബന്ധം? പരമപുരുഷൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു അംശമാണ് നമ്മള് എന്നുള്ളതാണ് ആദ്യത്തെ. പരമപുരുഷന്റെ വിഭിന്നാംശമാണ്, സ്വാംശമല്ല വിഭിന്നാംശമാണ്. ശ്രദ്ധിക്കണം കേട്ടോ. സ്വാംശം എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരങ്ങൾ ഉണ്ടല്ലോ, അതായത് ഇപ്പൊ നമ്മൾ ലീലാവതാരങ്ങളൊക്കെ വന്നില്ലേ, അതൊക്കെ ബലരാമനായിട്ട് വിസ്തരിക്കുന്നുണ്ടല്ലോ. അതെല്ലാം ഇപ്പൊ കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, അതൊക്കെ സ്വാംശങ്ങളാണ്. നമ്മൾ ഭഗവാന്റെ വിഭിന്നാംശമാണ്. ഓക്കെ. അപ്പൊ ഭഗവാന്റെ, അതായത് നമ്മൾ ഭഗവാനല്ല. അവരൊക്കെ ഇപ്പൊ ശ്രീരാമദേവനായിട്ട് വന്നാലും ഭഗവാനാണ് അല്ലെ. അതില് എല്ലാ ഗുണങ്ങളും എക്സിബിറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ സ്വയം വരുന്നതാണ്. പക്ഷെ നമ്മുടെ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള നമ്മുടെ ശരീരം പഞ്ചഭൂത നിർമ്മിതമാണ്. ഉള്ളിലുള്ള അംശം എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വത സ്വരൂപമുള്ളതാണ്. പക്ഷെ നമ്മൾ ഭഗവാനാണെന്ന് നമ്മൾക്ക് അവകാശപ്പെടാൻ പറ്റില്ല.
അതാണ് വ്യത്യാസം, വിഭിന്നാംശവും സാംശവും തമ്മിലുള്ളത്. അപ്പൊ പരമപുരുഷന്റെ വിഭിന്നാംശമാണ് നമ്മൾ എന്ന് പറയുന്നത്. അതുപോലെ അതിന്റെ യഥാർത്ഥ സ്ഥാനം എന്താണ്? ഭഗവാന്റെ നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഡ്യൂട്ടി എന്താണ്? ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞ എന്താണ്? പരമപുരുഷനുമായിട്ടുള്ള നമ്മളുടെ ബന്ധം എന്താണെന്ന് അറിയുക. നമ്മൾ ആരാണ്? നമ്മളെ ഭഗവാന്റെ വിഭിന്ന അംശമാണ്. നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ഭഗവാന് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ അറിവാണ് നമ്മൾ ഏറ്റവും ഇത് പഠിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈശദേയോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഒരു യഥാർത്ഥ യോഗി സർവ്വജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവ്വജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. ഒരു യഥാർത്ഥ യോഗി സർവ്വജീവികളിലും എന്നെ കാണുന്നു. ഇതാണ് പറയുന്നത്. യഥാർത്ഥ യോഗി എന്ന് പറയുന്നത് സമാധിസ്ഥനായിട്ടുള്ള അഷ്ടാംഗ യോഗയെ പറ്റിയിട്ടാണ് നമ്മളിവിടെ പറഞ്ഞത്. ഒരു യോഗി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള ഒരു യോഗി എന്ന് പറയുന്നത് ആരാണ്? എല്ലാ ജീവികളിലും ഭഗവാനെ കാണുന്നവൻ. അപ്പൊ നമ്മളിപ്പോ ഓരോരുത്തർ ഇവിടെ എത്ര പേര് ഇരിക്കുന്നുണ്ട്? എത്ര പേരുണ്ട് നമ്മുടെ ക്ലാസ്സിൽ എന്ന് ആലോചിച്ച് നോക്ക്. 17 പേര്. ഇന്നലത്തെക്കാളും കുറവാണോ? വെരി ഗുഡ്. ഓക്കെ, 17 പേരാണ് നമ്മുടെ ക്ലാസ്സിൽ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ 17 പേരില് 17 നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? ഓരോരുത്തരെയും ഓരോ മാതാജിമാരായിട്ടാണ് കാണുന്നത് അല്ലെ? നമ്മൾ നോക്കിയ പേരുകളുടെ പാർട്ടിസിപ്പൻസുകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ പേരുകൾ ഉണ്ടാവും അല്ലെ? ആ ഒരു പേരുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. ആരെങ്കിലും നമ്മൾ തുല്യമായിട്ടുള്ള അതായത് ഭഗവാന്റെ ശാശ്വതാംശമായിട്ട് നമ്മൾ കാണാൻ സാധിക്കൂ? ഇല്ല. അപ്പൊ ഗീതാകുമാരി മാതാജി ആണെങ്കിൽ ഗീതാകുമാരി മാതാജിയാണ് അത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പുറത്ത് വിജയകുമാരി മാതാജി ആണെങ്കിൽ വിജയകുമാരി മാതാജിയാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പുറത്ത് ബിന്ദു മാതാജി ഉണ്ടെങ്കിലോ ആ ബിന്ദു മാതാജിയാണ് എന്നുള്ള ലെവലാണ് നമ്മൾ കാണുന്നത്. നമ്മൾ അവരെ ആ ഒരു രൂപം എങ്ങനെയാണ്? ബിന്ദു മാതാജി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ നോക്കുക? വീഡിയോ നോക്കും, ഏതാണ് ഫോട്ടോ എന്നുള്ളത്. കാരണം നമ്മൾ ശരീരമായിട്ടാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണേ അല്ലേ? അതിൻ്റെ ഉള്ളിലുള്ള ആത്മാവായിട്ട് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കൂ? ഇല്ല. അപ്പൊ എപ്പൊ നമ്മൾക്ക് അങ്ങനെ കാണാൻ സാധിക്കുന്നു അപ്പോഴാണ് നമ്മളെ യോഗി എന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം എല്ലാ ജീവികളിലും ആ ഭഗവാനെ കാണാൻ സാധിക്കുന്ന ആൾക്കാരാണ് യോഗി. നമ്മൾ പറഞ്ഞു അല്ലെ, വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ ഗവിഹസ്തിനി, എല്ലാത്തിലും ഭഗവാനെ കാണാൻ സാധിക്കുക. എല്ലാ ജീവികളിലും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്, എല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എന്നുള്ള രീതിയിൽ എല്ലാവരിലും ഭഗവാൻ ഉണ്ട് എന്നുള്ള ഓരോരുത്തരെയും തനിക്ക് തുല്യമായിട്ട് കാണാൻ സാധിക്കുക. അതാണ് ഒരു യോഗി എന്ന് പറയുന്നത്. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സജമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവുകയില്ല. അപ്പൊ എന്താ പറയുന്നത്? എവിടെയും ഞാൻ കുടികൊള്ളുന്നു, എല്ലാം എന്നിൽ അടങ്ങുന്നു എന്ന് കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. അപ്പൊ എന്താണ് അത് മനസ്സിലാക്കുക. എന്താ മനസ്സിലാക്കേണ്ടത്? എവിടെയും എല്ലായിടത്തും ഭഗവാനുണ്ട്. ഇപ്പൊ പ്രഹ്ലാദ മഹാരാജാവിനെ പോലെയാവണം നമ്മള്. പ്രഹ്ലാദന് സംശയം ഉണ്ടായിരുന്നു. 5 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു. ഒരു സംശയം ഉണ്ടായിരുന്നില്ല അല്ലെ? ഹിരണ്യകശിപു ചോദിച്ചപ്പോ നിന്റെ ഭഗവാൻ എവിടെയാണുള്ളത്? ഈ പില്ലറിലുണ്ടോ? ഈ തൂണിലുണ്ടോ? എന്നിട്ട് പറഞ്ഞു തീർച്ചയായിട്ടും ആ തൂണിലുണ്ട്, എല്ലാ തൂണുകളിലും ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു സംശയം പോലും ഉണ്ടായിരുന്നില്ല. അതാണ് നമ്മൾക്ക് വേണ്ടത്. കാരണം എപ്പൊ നമ്മളുടെ ഉള്ളിൽ ഒരു സംശയം വരുന്നു, ഇപ്പൊ ദ്രൗപദിയുടെ കാര്യത്തിൽ തന്നെ നമ്മൾ ആ വസ്ത്രാക്ഷേപ സമയത്ത് ഏറ്റവും ആദ്യം എന്തുകൊണ്ട് ഭഗവാൻ വന്നില്ല, എന്തിനാണ് അവസാനത്തെ ആ സാരിത്തുമ്പ് വരുമ്പോ അത്രയും ടെൻഷൻ ദ്രൗപദിയെ അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ അതിന് കാരണം എന്താ പറയുകയെന്നുണ്ടെങ്കിൽ, ആദ്യം ദ്രൗപദി അത് കയ്യിൽ പിടിക്കുന്നതാണ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്. അത് സ്വയം ഞാൻ എന്നെ കൊണ്ട് സാധിക്കും, ഞാൻ എന്നുള്ളൊരു ഭാവം അവിടെ കുറച്ചുണ്ടായി എന്നാണ്. അതുകൊണ്ടാണ് എന്നെ കൊണ്ട് സാധിക്കുന്നത് കൊണ്ടാണല്ലോ ഞാൻ അതിനെ പിടിക്കുന്നത്. അവസാനം 2 കൈയും മേലെ വെച്ച് കഴിഞ്ഞിട്ട് കൃഷ്ണ എന്ന് വിളിച്ചപ്പോഴാണ് ഭഗവാൻ ആ നിമിഷത്തിൽ വന്നത്. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ നോക്കിക്കോളൂ, ഹരേ കൃഷ്ണ വന്നു നമ്മൾ കൈ ഉയർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ കയ്യിൽ ഒന്നുമില്ല, ഞാൻ പൂർണ്ണമായും എന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ പറയുമ്പോൾ അധികവും നമ്മളെ കൈ രണ്ടും മേലെ നല്ല ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ 2 കൈ മേലേക്ക് ഉയർത്തി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ പൂർണ്ണമായും ഭഗവാനെ സമർപ്പിക്കുന്നു, എന്റേതായിട്ടൊന്നുമില്ല ഭഗവാനെ എന്നുള്ളതാണ്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തണം. കാരണം എല്ലാം ഭഗവാന് സമർപ്പിക്കണം. നമ്മൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അത് ഉറപ്പാണ്. അത് നമ്മളെ കൂടെ ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എല്ലാം ഭഗവാനാണ് ചെയ്യുന്നത്, ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾക്ക് പറ്റുമോ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായിരുന്നു ആ ദ്രൗപദിയുടെ ഇത് ലാസ്റ്റ് മിനിറ്റിലാണ് വേറെ വഴിയില്ല എന്ന് കാണുമ്പോഴാണ് കൃഷ്ണ അത് 2 കൈ ഉയർത്തുമ്പോഴാണ് ഭഗവാൻ വന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു വിശ്വാസം എല്ലാത്തിലും ഭഗവാനാണ്, എല്ലാം ഭഗവാനാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ള ഒരു ബോധം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും എന്താ പറയാ ഭഗവാൻ എപ്പോഴും അവരെ കൂടെ ഉണ്ടാവും, അവരെ സംരക്ഷിക്കും എന്നുള്ളതാണ്. കൃഷ്ണബോധം മുദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. കൃഷ്ണാബോധം എന്നാൽ കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കലാണ്. സംസാരമുക്തിയേക്കാൾ സമുത്കൃഷ്ടമാണ് ഈ അവസ്ഥ. അപ്പൊ എന്താണ് കൃഷ്ണാബോധം എന്ന് പറഞ്ഞാൽ സംസാരമുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് സംസാരമുക്തി? നമ്മൾ ഇവിടെ നിന്ന് എന്താണ് നമ്മളെപ്പോഴും പറയൂലേ, മൃത്യോർമാമൃതം ഗമയ, നമ്മളെപ്പോഴും പാടാറുണ്ട്. അസതോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കൂ. അതുപോലെ എന്താ പറയാ, തമസോമാ ജ്യോതിർഗമയ, അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കൂ. പിന്നെന്താ പറയാ, മൃത്യോർമാമൃതം ഗമയ. എന്താണ് മൃത്യോർമാമൃതം ഗമയ എന്ന് പറയുന്നത്? മരണത്തിൽ നിന്നും അമരത്വത്തിലേക്ക് നയിക്കൂ, അതായത് മരണമില്ലാത്ത ഒരവസ്ഥയിലേക്ക്. അത് തന്നെയാണ് ഓരോ ശാസ്ത്രങ്ങളും പറയുന്നത്. എന്താണ് അമരത്വം എന്ന് പറയുന്നത്? ഈ ഭൗതിക ലോകത്തിലുള്ള ഈ സൈക്കിളിൽ നിന്ന് ഭജഗോവിന്ദത്തിൽ പറയും അല്ലേ, പുനരഭിജനനം പുനരഭിമരണം പറയുന്നുണ്ട് ശങ്കരാചാര്യര്. വളരെ മനോഹരമായിട്ടുള്ള ഒരിതാണ് ഭജഗോവിന്ദം എന്ന് പറഞ്ഞാൽ, വായിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. അതിലെന്താ പറയുന്നത്? മരിക്കുന്നത് നമ്മളെ കഫം, വാദം, പിത്തം ഇതെല്ലാം നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നമ്മുടെ കൈകാലുകൾ അനക്കാനാവാതെ കിടക്കുന്ന സമയത്ത് വായിൽ നിന്ന് ഒരു വാക്ക് പോലും വരാൻ സാധിക്കില്ല. ആ അവസ്ഥയിലല്ല ഭഗവാനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. കാരണം ആ സമയത്ത് നമുക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മുടെ രോഗങ്ങളാണ് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുക അല്ലേ? ഇപ്പോഴേതേ കണ്ടില്ലേ എന്റെ അവസ്ഥ. ഈ അവസ്ഥ അത്രയും പ്രായമായോ എന്ന് അറിയില്ല, എന്നാലും ചില സമയത്ത് നമ്മൾക്ക് അസുഖങ്ങൾ വരുമ്പോ അതിന് മേലെ നമ്മൾക്ക് നിയന്ത്രണമൊന്നുമില്ലല്ലോ. അപ്പോ അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഏതവസ്ഥയിലാണ് ഭഗവാൻ അടുത്ത നിമിഷം നമ്മൾക്ക് ഉണ്ടോന്ന് നമ്മൾക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല. ഏത് നിമിഷം ഭഗവാൻ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോകണം അല്ലേ? ആ ഒരവസ്ഥയാണ്. അപ്പൊ എപ്പോഴും ഒരിക്കലും ഓരോ നിമിഷവും നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുക. ഒരു നിമിഷം കഴിഞ്ഞു പോയ നിമിഷം നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുമോ? ഓരോ നിമിഷവും നമ്മുടെ ഏജ് കൂടിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ എത്ര വർഷമാണ് നമ്മുടെ അലോട്ടഡ് ടൈം എന്നുണ്ടെങ്കിൽ ആ സമയത്തിലേക്ക് നമ്മൾ ഓരോ നിമിഷവും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഒരു നിമിഷം പോലും നമ്മൾക്ക് പാഴാക്കാനില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്താ വേണ്ടത്? കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കണം. അപ്പൊ ഈ സംസാരമുക്തിയെക്കാളും ഉത്കൃഷ്ടാണ് എന്തെന്ന്? ഭഗവാന്റെ ഉള്ള പ്രേമം. അപ്പൊ ഭഗവാനുമായിട്ട് നമ്മൾ ആ ഒരു സൗഹൃദം സ്ഥാപിച്ചു കഴിഞ്ഞാല്, ഭഗവാനുമായിട്ടുള്ള ആ പ്രേമം നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാല് ഏതവസ്ഥയും നമ്മൾക്ക് സങ്കടമായിട്ട് തോന്നില്ല, സന്തോഷമായിട്ടേ തോന്നുള്ളൂ. അത് നമ്മൾ നരകത്തിലായാലും ശരി, നമ്മൾ ഏത് ദുഃഖങ്ങൾ അനുഭവിക്കുകയാണെങ്കിലും രോഗാവസ്ഥ അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം നമ്മളെ അതിന് സർവൈവ് ആക്കും എന്നുള്ളതാണ്. അപ്പൊ കൃഷ്ണപ്രേമമാണ് ഒരു മോക്ഷത്തിനേക്കാൾ ഉത്കൃഷ്ടമായ അവസ്ഥ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭക്തന് ഭഗവാനെ ദർശിക്കാതെ ഒരു നിമിഷം പോലും കഴിയേണ്ടി വരുന്നില്ല. അയാൾക്ക് ക്ഷണനേരം പോലും സ്വഹൃദയസ്ഥനായ ഭഗവാനെ ദർശിക്കാതെ ജീവിക്കാൻ വയ്യെന്നാവുകയും ചെയ്യും. അപ്പൊ എന്താണ്? ഭക്തന് ഭഗവാൻ ഒരു നിമിഷം പോലും ഭഗവാന്റെ കാര്യങ്ങൾ ചിന്തിക്കാണ്ട് ഭഗവാനെ കുറിച്ച് ആലോചിക്കാണ്ടോ ഇരിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നുള്ളൊരു അവസ്ഥ വരും എന്നാണ് പറയുന്നത്. എപ്പോഴും ഭഗവത് ചിന്ത ഉണ്ടാവും. എപ്പോഴും നമ്മളെ ഒരു മനസ്സിൽ നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് വളർന്നു കഴിഞ്ഞാലും ഒരു കൃഷ്ണ, എന്റെ കൃഷ്ണ എന്നുള്ള ആ ഒരു വീഡിയോയെങ്കിലും നമ്മുടെ ഉള്ളിൽ വരും. ആ ഒരു ലെവലിലേക്ക് നമ്മൾ മാറും എന്നുള്ളതാണ്. സർവഭൂതസ്ഥിതം യോമാം ഭജത്യേകത്വമാസ്ഥിതഃ സർവദാ വർത്തമാനോപി സയോഗീമയി വർത്തതേ. ഞാനും പരമാത്മാവും ഒന്ന് തന്നെ എന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? പരമാത്മാവും ഞാനും, അതായത് പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിലുള്ളത് ആരാണ്? ഭഗവാനാണ് എന്ന് യോഗിക്ക് അറിയാം. അതുകൊണ്ട് എന്താണ്? ആ പരമാത്മാവിനെ ധ്യാനിക്കാനായിട്ട് അവരെപ്പോഴും ശ്രമിക്കും. പരമാത്മാവിന്റെ രൂപത്തിൽ കൃഷ്ണൻ ഏവരുടെയും ഹൃദയത്തിൽ വാഴുന്നുണ്ട്. കൃഷ്ണാബോധം ഉദിച്ച് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും പരമാത്മാവിൽ ധ്യാനനിരതനായി കൊണ്ടിരിക്കുന്ന മറ്റൊരാൾക്കും തമ്മിൽ വ്യത്യാസമില്ല. വിഷ്ണു ഒന്നേ ഉള്ളൂ എങ്കിലും അവിടുന്ന് തീർച്ചയായും സർവ്വവ്യാപിയത്രേ. ഏകരൂപിയെങ്കിലും തന്റെ അചിന്ത്യ ശക്തി കൊണ്ട് അവിടുന്ന് എല്ലായിടത്തും വാഴുന്നു. ഒരേ സമയത്ത് നാനാ പ്രദേശങ്ങളിലായി പ്രത്യക്ഷപ്പെടുന്ന സൂര്യനെ പോലെ. അതെ, നമ്മൾക്ക് തോന്നൂലേ സൂര്യൻ നമ്മുടെ മേലെയാണുള്ളതെന്ന്. പക്ഷെ വേറൊരു സ്ഥലത്ത് പോയി നിന്ന് നോക്കി കഴിഞ്ഞാൽ സൂര്യൻ അവിടെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും എന്താ തോന്നുന്നത്? സൂര്യൻ നമ്മുടെ മേലെയാണുള്ളത് എന്നാണ്. പക്ഷെ സൂര്യൻ ഒന്നല്ലേ ഉള്ളൂ. അതെ, അതുപോലെ തന്നെയാണ് ഭഗവാൻ. ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും
വാഴുന്നുണ്ട് ഒരേ സമയത്ത്. അതുപോലെ നമ്മള് ബ്രഹ്മവിമോഹന ലീല എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പൊ എന്താ ഉണ്ടായത്? ആ ബ്രഹ്മാവ് അവര് എന്താണ് പശുക്കുട്ടികളെയും ആ ഗോപകുട്ടികളെയും ഒക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ച് കഴിഞ്ഞപ്പോ എന്താ ചെയ്തത്? ഭഗവാൻ അത്രയും രൂപങ്ങളായിട്ട് വിസ്തരിച്ചു. ആർക്കെങ്കിലും മനസ്സിലായോ? ഒരു വർഷമാണ് നമ്മളുടെ ബ്രഹ്മാവിന്റെ ഒരു കണ്ണ് തുറക്കുന്ന സമയം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഭൂലോകത്തിലെ ഒരു വർഷമാണ്. ഒരു വർഷമാണ് അങ്ങനെ ഉണ്ടായിരുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. അവർ സ്വന്തം അമ്മമാർക്ക് പോലും അതായത് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. ഈവൻ ബലരാമന് പോലും അവസാനമാണ് മനസ്സിലായത് ഓ കൃഷ്ണന്റെ ലീലയായിരുന്നു എന്നുള്ളത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ ഭഗവാന്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. ഇതിപ്പോ നമ്മൾ പറഞ്ഞതാണ് അല്ലെ. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോർജുന സുഖം വായതി വാ ദുഃഖം സയോഗ പരമോ. അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. ഇനി ഒരു യോഗിയുടെ ലക്ഷണങ്ങളാണ് പറഞ്ഞത്. അവർ പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ച ആൾക്കാരാണ്. എപ്പോഴും അവർക്ക് സന്തോഷമായിരിക്കും. ഇനി അടുത്തത് എന്താണ്? എല്ലാ ജീവികളുടെയും സുഖത്തിലും ദുഃഖത്തിലും, അതായത് മറ്റുള്ളവർക്ക് ഒരു സന്തോഷം വരുമ്പോൾ അതിൽ സന്തോഷിക്കാൻ അവർക്ക് സാധിക്കും. നമ്മളെ കൊണ്ട് പറ്റില്ല കേട്ടോ, തീർച്ചയായിട്ടും. കാരണം നമ്മൾ അത്രയൊന്നും എലിവേറ്റഡ് അല്ലല്ലോ. അപ്പൊ നമ്മളെക്കാൾ കുറച്ചും കൂടി മറ്റുള്ളവർ നന്നായി കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തായാലും പുറത്ത് കാണിക്കുന്നുണ്ടായിരിക്കില്ല, എന്നാലും ഉള്ളിൽ എപ്പോഴെങ്കിലും ഒരു തോന്നുന്നു, അയ്യോ നമ്മൾ കുറച്ചും കൂടി നന്നായാലും, അവര് നന്നായാലും ഒരു പക്ഷെ നമുക്ക് തോന്നിയില്ലെങ്കിൽ നമ്മൾ അവർ കുറച്ചും കൂടി നന്നാവണം നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ സുഖത്തിലോ മറ്റുള്ളവർക്ക് ദുഃഖം വരുമ്പോ അയ്യോ എന്താ അവർക്ക് അങ്ങനെ ആവാം എന്നുള്ള ഒരു സങ്കടം. പരദുഃഖ ദുഃഖി എന്നാണ് പറയുക. നമ്മൾ അർജുനനെ കുറിച്ച് പറഞ്ഞു അല്ലെ. അപ്പൊ അവർ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട സമഭാവനയോടെ. അപ്പൊ അവർക്ക് ദുഃഖം വരുമ്പോ അവരുടെ കൂടെ പോയതിന്റെ അവരോട് എന്താണ് അയ്യോ അവർക്ക് അതിനെ കുറയ്ക്കാനായിട്ടുള്ള എന്തെങ്കിലും വഴികൾ നമ്മൾ ശ്രമിക്കും. അപ്പൊ മറ്റുള്ളവരെ നമ്മളെപ്പോലെ കാണാനായിട്ട് അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. സ്വയം ഇതായിട്ട് ബദ്ധനായ ജീവാത്മാവിന് താനും ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുമ്പോഴാണ് 3 വിധം ഭൗതിക ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഏതൊക്കെയാണ് 3 വിധം ഭൗതിക ദുഃഖങ്ങൾ? ആരെങ്കിലും വേഗം പറയൂ. ഹരേ കൃഷ്ണ. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഏതാണ് 3 തരം ഭൗതിക ദുഃഖങ്ങൾ? ഹരേ കൃഷ്ണ. ആർക്കും അറിയില്ല? അതിദൈവികം. കറക്റ്റ് ആണ് മാതാജി. അതിദൈവികം, അതിഭൗതികം, എന്താണ് സ്വയം വരുന്നത്? എന്താണ്? ആധ്യാത്മികം. ആധ്യാത്മികം ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഈ 3 തരം ദുഃഖങ്ങള് അത് എന്തുകൊണ്ടാണ് അവിടെ എന്നാ പറയണേ? ബദ്ധമായ ജീവാത്മാവിന് താനും ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുമ്പോഴാണ്. അതായത് നമ്മളാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ട് ഭഗവാനെ സ്മരിക്കാതെ പ്രവർത്തികൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരം ദുഃഖങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത് പറയുന്നത്. അപ്പൊ നമ്മളുടെ ഈ അതിദൈവിക ദുഃഖങ്ങളൊക്കെ നമ്മൾ അന്ന് പ്രളയങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുമ്പോൾ അത് എത്രയോ പേര് ഭഗവാനിൽ വിശ്വസിക്കാത്തത് കൊണ്ടാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. യജ്ഞങ്ങൾ മര്യാദയ്ക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് ഡ്യൂട്ടി നമ്മൾ പറഞ്ഞ പോലെ യജ്ഞം, തപസ്, ദാനം ഇതെല്ലാം എല്ലാവരും ചെയ്യേണ്ടതാണ്. എല്ലാവരും അത് മറന്നുപോയി കഴിഞ്ഞു. ആർക്കും ഭഗവാനെ കുറിച്ച് ആലോചിക്കാനുള്ള സമയം പോലും ഇല്ല അല്ലേ, അത്രയും ബിസിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരം ദുഃഖങ്ങൾ വരുന്നത് എന്നാണ് പറയുന്നത്. കൃഷ്ണാബോധമുള്ള ഒരാൾ കൃഷ്ണാബോധം മറ്റുള്ളവർക്കും പകർന്നുകൊടുക്കാൻ ശ്രമിക്കും. ആകേണ്ടുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഏവരെയും ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തമ യോഗി അത്രേ ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട സേവകനും. അപ്പൊ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ആരാണ്? ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ പോകണം, നിങ്ങളുടെ ഈ ഭൗതികതയിൽ മുഴുകാതെ ഭഗവാനിലേക്ക് അവരെ ഓരോരുത്തരെയും തിരിച്ചു കൊണ്ടുവരുന്ന ആളുകളെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്നാണ് പറയുന്നത്. കാരണം ഒരു ഭാഗവതത്തിൽ കൂടി, ഒരു ഭഗവത്ഗീതയിൽ കൂടി ഓരോരുത്തരെയും ബോധവാന്മാരാക്കുന്നവരെ ഭഗവാൻ അത്രയും ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ധ്യാനത്തിൽ പരിപൂർണമായി മുഴുകുവാൻ വേണ്ടി വിജനസ്ഥലത്തേക്ക് പോകുന്ന ഒരു യോഗി ഏവർക്കും കൃഷ്ണാബോധമുള്ളവനാകാനായി ആവുന്നത്ര യത്നിച്ചു പോരുന്ന ഒരു ഭക്തനെ പോലെ പരിപൂർണനാകുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു ധ്യാനത്തിൽ പരിപൂർണമായി മുഴുകാൻ വേണ്ടി വിജനസ്ഥലത്തേക്ക് പോകുന്ന ഒരു യോഗി ഏവർക്കും കൃഷ്ണ. അപ്പോ 2 തരത്തിലുള്ള ആൾക്കാരാണ് പറയാ കേട്ടോ. ഭജനാനന്ദി, സമയത്രയും നോട്ടെ കുറച്ച് സ്പീഡായി എടുക്കാനി. എന്താണ് ഭജനാനന്ദി, ഗോഷ്ഠിയാനന്ദി എന്ന് പറയും. ഓക്കെ, യോഗികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സന്യാസിമാർ 2 തരത്തിലാണ് ഇതാവുക. ഭജനാനന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ സ്വയം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, സ്വയം ധ്യാനിച്ചുകൊണ്ട്, അവര് ഏതെങ്കിലും വിജനമായ സ്ഥലത്ത് പോയി ഇരുന്ന് അവർ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുന്നു. അവരൊരിക്കലും നല്ല കാര്യമാണ് ചെയ്യുന്നത്. അവർ പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ച ആൾക്കാരാണ്. പക്ഷെ അവർ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അവർ സ്വയം ഞാൻ എങ്ങനെ ഭഗവാന്റെ അടുത്ത് പോകാം എന്നുള്ളതാണ്.
അതാണ് ഭജനാനന്ദി എന്ന് പറയുന്നത്. ഇനി ഗോഷ്ഠിയാനന്ദി എന്ന് പറയുന്ന ആൾക്കാർ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവര് എങ്ങനെയാണ്, അവര് മറ്റുള്ളവരെ എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഇപ്പൊ പ്രഭുപാദ പൂർണ്ണമായിട്ടും ഭഗവാന് വേണ്ടി സമർപ്പിച്ച ഒരാളാണ്. പക്ഷെ അവർ എന്താ ചെയ്തത്, അവർ ലൈഫ് മുഴുവൻ മറ്റുള്ളവരെ എങ്ങനെ അതിലേക്ക് കൊണ്ടുവരാം, അങ്ങനെയാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. അത് 70-ാമത്തെ വയസ്സിലാണ് എന്താണ് അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇത്രയും അമ്പലങ്ങൾ ഉണ്ടാക്കി, അവര് പുസ്തകം എഴുതി അതിനെ പ്രിന്റ് ചെയ്ത് അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ അദ്ദേഹം ഭഗവാന്റെ പാർശ്വനായിരിക്കണം, അല്ലാണ്ടെങ്കിൽ ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. ഈ ഒരു എന്താ പറയാ ഭാഗവതത്തിനൊക്കെ ഇത്രയും ഭാവാർത്ഥം ഒക്കെ ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് എഴുതുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, സാധാരണ ഒരു മനുഷ്യന് സാധിക്കുന്ന കാര്യമല്ല. എന്നിരുന്നാലും അവർ പൂർണ്ണമായും എന്താണ് അവരുടെ മനസ്സിലുണ്ടായിരുന്നത്, എത്ര പേരെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ അത്രയ്ക്കും ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരാണ് ശരിക്കും എന്താ പറയാ, അങ്ങനത്തെ ഒരു യോഗിയാണ് പൂർണ്ണതയുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്, എല്ലാവരെയും കൃഷ്ണാബോധം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ ഉത്തമർ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. രണ്ട് പേര് മനസ്സിലായില്ലേ, ഭജനാനന്ദി, ഗോഷ്ഠിയാനന്ദി കേട്ടോ. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാ സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങുവതല്ലെന്നും തോന്നുന്നു. അപ്പൊ ഇതൊക്കെ പറഞ്ഞു, അഷ്ടാംഗയോഗയുടെ ഇത് പറഞ്ഞു സമാധി വരയ്ക്ക് എത്തിയിട്ടോ. നമ്മൾ അതിന്റെ ഒപ്പം ഭക്തിയോഗം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രഭാതം നമ്മൾക്ക് അതുപോലെയാണ്. അപ്പൊ ഇവിടെ ശരിക്കും ശ്ലോകത്തിൽ എന്താണ്, നമ്മൾ അഷ്ടാംഗയോഗയുടെ സമാധി ലെവൽ എത്തിക്കഴിഞ്ഞു. ഇപ്പൊ അർജുനൻ എന്താണ് പറയുന്നത്, മധുസൂദന, അങ്ങ് പറഞ്ഞ ഈ യോഗ പദ്ധതി അപ്രായോഗികമാണ്, ഇത് എനിക്ക് വർക്കൗട്ട് ആവാൻ തോന്നുന്നില്ല. എന്താ കാരണം, ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാൻ പറ്റുന്നതല്ല. കാരണം ഈ സമാധി ലെവലിലേക്ക് വരയ്ക്കും ഇരിക്കുക, എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് പ്രത്യാഹാരം കൊണ്ടുവരിക, അതൊക്കെ ബുദ്ധിമുട്ടാണ്. ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാദി ഫലവദൃഢം തസ്യാഹം വിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ എന്താ പറയുന്നത്, ചഞ്ചലം ഹി മനകൃഷ്ണ, മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞ പോലെ. അപ്പൊ ആരാണ് പറയണത് എന്ന് ആലോചിക്കണം, അർജുനനാണ്. അർജുനൻ എങ്ങനത്തെ ആളാ നമുക്കറിയാലോ. ചെറുപ്പത്തില് ദ്രോണര് അസ്ത്രവിദ്യ പഠിപ്പിക്കുമ്പോ എന്താണ്, ആ മേലെയുള്ള ഒരു കിളിയുടെ മേലെ അസ്ത്രം അതായത് ആ കിളിയെ താഴെ വീഴ്ത്തണം എന്നുള്ളതായിരുന്നു ടാസ്ക്. അപ്പൊ എന്നിട്ട് അവര് ഓരോരുത്തരോടും എല്ലാവരോടും എയിം ചെയ്യാൻ പറയും. എന്നിട്ട് നോക്കി കഴിഞ്ഞിട്ട് ഓരോരുത്തരോടും ദ്രോണർ ചോദിക്കും, എന്താണ് നിങ്ങൾ കാണുന്നത്, എന്താണ് കാണുന്നത് എന്നുള്ളത്. അപ്പൊ ചിലരെന്താ പറയുന്നത്, ഞങ്ങൾ മരം കാണുന്നു, മരത്തിൽ കിളിയെ കാണുന്നു, എന്താണ് ഫുൾ ഇലകൾ കാണുന്നു. അങ്ങനെ പല പല ഉത്തരങ്ങളാണ്. കൃഷ്ണനോട് ഈ അർജുനനോട് ചോദിച്ചപ്പോൾ അർജുനൻ എന്താണ് പറയുന്നത്, എനിക്ക് ആ കിളിയുടെ കണ്ണ് മാത്രം, കിളി പൂർണ്ണമായും കാണുന്നില്ല, കിളിയുടെ കണ്ണ് മാത്രമാണ് കാണുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ അത്രയും കോൺസെൻട്രേഷൻ ആണ് അർജുനന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും കോൺസെൻട്രേഷൻ ഉള്ള അർജുനൻ പറയുകയാണെങ്കിൽ നിന്ന് ചഞ്ചലം ഹി മനകൃഷ്ണ, എന്റെ മനസ്സ് അത്രയും ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്, കൊടുങ്കാറ്റിനേക്കാൾ നിയന്ത്രിക്കാൻ പ്രയാസമാണ് ആ മനസ്സിനെ. അതുകൊണ്ട് ഈ മെത്തേഡ്, ഈ അഷ്ടാംഗ യോഗ മെത്തേഡ് എനിക്ക് പ്രാക്ടിക്കലായിട്ട് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. മനുഷ്യന് മനോനിയന്ത്രണം പ്രയാസമുള്ളതാണ്. ഭൗതിക ദേഹമാകുന്ന രഥത്തിൽ തേരാളിയാണ് ജീവാത്മാവ്, ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി. മനസ്സ് കടിഞ്ഞാടും, ഇന്ദ്രിയങ്ങൾ കുതിരകളും അത്രേ. മനസ്സിന് വഴികാട്ടേണ്ടതാണ് ബുദ്ധി, എങ്കിലും തന്റെ വാശിയും ബലവും കൊണ്ട് പലപ്പോഴും അത് ബുദ്ധിയെ കീഴടക്കുന്നു. അല്ലെ, മിക്കവാറും അവസ്ഥയില് നമ്മുടെ മനസ്സാണ് മറ്റുള്ളതിനെ നിയന്ത്രിക്കുക. അത് സ്വാഭാവികമാണ്. മനസ്സിനെ പിടിച്ചു നിർത്തുവാൻ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത് പോലെ ഹരേ കൃഷ്ണ എന്ന മോക്ഷദായക മഹാമന്ത്രം ഏറ്റവും വിനയത്തോടെ ജപിക്കുക. അപ്പൊ എന്താണ്, ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് എന്റെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള അനുഗ്രഹം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനാണ് ചൈതന്യ മഹാപ്രഭു നമ്മളോട് പറയുന്നത്. കാരണം ഈ മായാശക്തി എന്ന് പറയുന്നതും ആരവ ശക്തിയാണ്, ഭഗവാന്റെയാണ്. അപ്പൊ ഭഗവാനെ എന്തായാലും നമ്മൾക്ക് കീഴടക്കാൻ സാധിക്കില്ല ഭഗവാന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം എങ്ങനെ നമ്മൾ നേടണം, ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട്, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, മന്ത്രം ജപിച്ചുകൊണ്ട്, നാമം ചൊല്ലിക്കൊണ്ട് വേണം അത് സാധിക്കാനായിട്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇനി ഭഗവാൻ അതിന് ഉത്തരം കൊടുക്കാണ് കേട്ടോ. ശ്രീ ഭഗവാനുവാച
അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശരിയാണ്, അത്ര എളുപ്പമൊന്നുമല്ല മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. പക്ഷെ എങ്ങനെ സാധിക്കും? അഭ്യാസേന, നിരന്തരമായ പരിശീലനം കൊണ്ട്, നിസ്സംഗത കൊണ്ട് എന്ന് പറഞ്ഞാല് ഡിറ്റാച്ച്മെന്റ്, ആഗ്രഹങ്ങളില്ലാതെ ആവുക എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പൊ നിരന്തരമായിട്ട് നമ്മൾ പരിശീലിക്കണം. അത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവണ്ടല്ലോ, നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി കഴിഞ്ഞാലും ഒരു ദിവസത്തിൽ ഞാൻ വിചാരിക്കുന്ന മാതിരി എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ല. നമ്മൾ എന്ത് വേണം? നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഭഗവാന്റെ അനുഗ്രഹം വരും. ഘട്ടംഗ മഹാരാജാവിന് ഒരു നിമിഷം കൊണ്ട് കിട്ടി. എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നില്ല അല്ലേ? ഹരേ കൃഷ്ണ. വഴക്കമില്ലാത്ത മനസ്സിനെ നിയന്ത്രിക്കാൻ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും സാധിക്കുമെന്നാണ് ഭഗവാന്റെ ഉപദേശം. ഭഗവത് അർപ്പണമായിട്ടല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുന്നത് കൊണ്ട് എളുപ്പത്തിൽ വൈരാഗ്യം നേടാം. അപ്പൊ എന്ത് വേണം? എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ഭഗവാനെ കൊണ്ടുവരണം അതിൽ. അതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. ഭക്തി സേവനങ്ങൾ കൊണ്ട് മനസ്സ് ഭൗതിക ഉദ്ദേശങ്ങളിൽ നിന്ന് പിന്മാറുമ്പോൾ ഭക്തി സേവനങ്ങൾ കൊണ്ട് മനസ്സ് ഭൗതികോദ്ദേശങ്ങളിൽ നിന്ന് പിന്മാറുമ്പോൾ ഒരാൾ ദിവ്യ സംതൃപ്തി അടയുന്നു. കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് ദുരിതം അനുഭവിക്കുന്ന രോഗിക്ക് പഥ്യ ഭോജനവും അത്രേ. ഈ ചികിത്സയാണ് കൃഷ്ണാബോധ പ്രക്രിയ. അപ്പൊ എന്താ വേണ്ടത്? നമ്മൾക്കിപ്പോ രോഗമാണ്, നമ്മൾ രോഗികളാണ്, നമ്മളൊരു ഹോസ്പിറ്റലിൽ പെട്ട മാറിയാണുള്ളത് നിൽക്കൂ. ഇതിൽ നിന്ന് ഈ രോഗം മാറി നമ്മൾക്ക് പുറത്തേക്ക് പോകണം. പക്ഷേ രോഗം നമ്മൾക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ നമ്മൾ മഞ്ഞപ്പിത്തമുള്ള ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മള് പ്രകൃതിദത്തമായ ചികിത്സ എന്ന് പറയുന്നത് കരിമ്പാണ് എന്നാണ് പറയുക, കരിമ്പ് ജ്യൂസ്. പക്ഷെ അത് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഒരിക്കലും അതിന്റെ ആ ജ്യൂസിന് മധുരമാണെന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവില്ല, നമ്മൾക്ക് രോഗമുള്ളത് കൊണ്ട്. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? അതിന് കയ്പാണ് എന്നുള്ളതാണ്. പക്ഷേ ഇത് ക്രമേണ കരിമ്പ് ജ്യൂസ് ഡെയിലി കുടിച്ച് നമ്മുടെ രോഗം നമ്മളിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതിന് മധുരം വരാൻ തുടങ്ങും. അതുപോലെ അപ്പോഴാണ് നമ്മൾക്ക് അറിയുന്നത്, ഓ ഇതവന് മധുരമായിരുന്നു അല്ലേ എന്നുള്ളത്. അപ്പൊ അതിനു മുമ്പ് കരിമ്പ് ജ്യൂസ് സെയിം കരിമ്പ് ജ്യൂസ് തന്നെയായിരുന്നു. പക്ഷെ നമ്മൾക്ക് എന്താ തോന്നിയിരുന്നത്? അതിന് കയ്പാണ് തോന്നിയിരുന്നത്. അതുപോലെയാണ് ഭക്തിയുടെ സേവനങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ. അപ്പൊ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ കൊണ്ട് മനസ്സ് ഭൗതിക പതുക്കെ ഭക്തിയുടെ കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് കുറച്ച് കൊണ്ടുവരണം നമ്മൾ. എന്നാണ് ഒരു സീരിയൽ കാണുന്നതോ അതൊക്കെ കുറേശ്ശെ ക്രമേണ അതിനോടുള്ള ഇൻട്രസ്റ്റ് ഒക്കെ കുറച്ച് കൊണ്ടുവരിക. കാരണം എപ്പോഴും നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, തെറ്റായി പറയുന്നതല്ല കേട്ടോ. കുറെ സീരിയലിലൊക്കെ നമ്മൾ എപ്പോഴും നമ്മളുടെ എന്താ പറയാ വൾണറബിൾ ആയിട്ട്, എന്താ പറയാ, സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവര് വെറുതെ ആവശ്യമില്ലാണ്ട് റിലേഷൻസിനെ കുറിച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കി ഒരു മനുഷ്യനെ നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ലെവലിലേക്ക് ആക്കുന്നത് തന്നെ പലപ്പോഴും നമ്മുടെ സീരിയലുകളൊക്കെയാണെന്ന് തോന്നുന്നു. നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് കാര്യങ്ങളാണ് അതിൽ പ്രൊജക്ട് ചെയ്യുക. കാരണം സെന്റിമെന്റ്സ് ആൾക്കാർക്ക് അറിയണം, അവര് അടുത്ത ദിവസവും ആ ടിവിയുടെ മുമ്പിൽ വന്നിരിക്കണം. അത് യഥാർത്ഥത്തിൽ നടക്കണോ ഇല്ല എന്നുള്ളതല്ല. അവരെ എഴുതുന്ന ആളുടെ സംബന്ധിച്ച് എന്താണ്, അത് എത്ര നാളത് ഓടാൻ സാധിക്കും, എത്ര പേര് അത് സെന്റിമെന്റ്സ് ആയിട്ടൊക്കെ വന്ന് കരഞ്ഞുകൊണ്ടിരുന്ന് കാണും എന്നുള്ളതാണ്. അപ്പൊ അത് യഥാർത്ഥത്തിൽ നടക്കണമെന്നുള്ള ചിന്തിക്കാനുള്ള ബോധം നമ്മൾക്ക് വരില്ല. കാരണം നമ്മൾ അതിൽ മുഴുകി പോവുകയാണ് അല്ലെ. അതുപോലെ തന്നെയാണ്. അപ്പൊ അതിന് പകരം എന്ത് ചെയ്യണം? ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ ബുദ്ധി പ്രകാശിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ എന്താ വരുന്നത്? ഒരാള് ഭക്തിയുടെ സേവനങ്ങൾ കൊണ്ട് ഒരാൾക്ക് സന്തോഷം ലഭിക്കും. അതുപോലെ ഭഗവാന് പ്രസാദം, എല്ലാ ദിവസവും ഭഗവാന് പ്രസാദം വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അത് കഴിക്കുമ്പോൾ നമ്മൾക്ക് ഒരിക്കലും അസുഖങ്ങൾ വരില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ പ്രസാദം മാത്രമാണ് നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരിക്കലും നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾക്ക് വരില്ല. നമ്മുടെ ചിന്തകൾ നല്ലതാവും, നമ്മുടെ പ്രവൃത്തികൾ നല്ലതാവും എന്നുള്ളതാണ്. ഈ ചികിത്സയാണ് കൃഷ്ണബോധ ചികിത്സ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എന്താ വേണ്ടത്? ഈ ഭവരോഗത്തിൽ നിന്ന്, ഈ ജന്മമൃത്യു ജരാവ്യാധിയിൽ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഇതാണ് ഒരു വഴിയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതി ഹി വശ്യാത്മനാ തു യദാ ശക്യോ വ്യാപ്തോമുപായതഃ. മനോനിയന്ത്രണമില്ലാത്തതിന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ട വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ ഇതിൽ വിജയം നിശ്ചയമാണുതാനും. ഇതാണ് എന്റെ അഭിപ്രായം. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനോനിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. ഭക്തൻ നിരന്തരം പ്രേമപൂർവകമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തി
എന്ത് ചെയ്യണം? ഒരു ഭക്തൻ നിരന്തരം ഭഗവാന്റെ പ്രേമപൂർവകമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം. കൃഷ്ണാബോധത്തിൽ മുഴുകാതെ ഒരാൾക്ക് മനസ്സിനെ തുടർച്ചയായി നിയന്ത്രിക്കാനാവില്ല. കാരണം മനസ്സും ഈ അതാ പറഞ്ഞില്ലേ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ ആരുടെ കൺട്രോളിലാണ്? 3 പ്രകൃതി ഗുണങ്ങളുടെ കൺട്രോളിലാണ്. ആ 3 പ്രകൃതി ഗുണങ്ങൾ ആരെയാണ്? മായ എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയാണ്. അതിനെ കീഴടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അത് കീഴടക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം വേണം. അപ്പൊ ആ ഭഗവാനെ അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാന് നിരന്തരമായിട്ടുള്ള പ്രേമപൂർവ്വമായിട്ടുള്ള നിരന്തരമായിട്ട് അഹൈത്തുകി അപ്രതിഹത സവേ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അതോഷജേ അഹൈത്തുകി അപ്രതിഹത യയാത്മാ സുപ്രസീദതി എന്നാണ്. അപ്പൊ എന്താണ്? എപ്പോഴും ഭഗവാന് സന്തോഷം വരും എങ്ങനെയാണെങ്കിലും നമ്മൾ നിരന്തരം കണ്ടീഷൻസ് ഒന്നും ഇല്ലാണ്ട് ഭഗവാന് പൂർണ്ണമായും നമ്മളെ സമർപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അർജുന ഉവാച അയതി ശ്രദ്ധയോപേദോ യോഗാചലിത മാനസക അപ്രാപ്യ യോഗ സംസിദ്ധിം കാംഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഇനിയാണ് അടുത്ത ഭാഗം വരുന്നത് കേട്ടോ. ഇത് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കണം. അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ അവന് മുഴുവൻ ഇട്ടിട്ടില്ല. അപ്പൊ ഇതിൽ എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഒരു ഇത് 37ാമത്തെ അല്ലേ, ഒരാള് വന്നു കഴിഞ്ഞിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങിയെന്ന് വിചാരിക്കും. എന്നിട്ട് എന്തുണ്ടായി? പിന്നെ അത് വേണ്ട, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഇതൊക്കെ എനിക്കും കുറച്ച് എൻജോയ് ചെയ്യേണ്ടതാണ്, ഒക്കെ വയസ്സാകാലം ആവുമ്പോൾ നമുക്ക് നോക്കാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ട് അതിൽ നിന്നും വഴി മാറിപ്പോയി. കാരണം നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്കൊന്നും ഇത് വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ ഒരു ഭക്തിയുത, നിങ്ങളൊരു ഭഗവത്ഗീത ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും ക്ലാസ്സിൽ വരുന്നുണ്ട്, അപ്പൊ നമ്മൾ ഹരേകൃഷ്ണ എന്നുള്ള ഒരു ഇൻട്രസ്റ്റ് വരും. ഇനി നിങ്ങൾ ഇല്ല ഞാനിങ്ങനെ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് 2-3 ആഴ്ച കഴിയുമ്പോൾ പതിയെ നമ്മളൊക്കെ അതിനോടുള്ള ഇൻട്രസ്റ്റ് കുറയാൻ തുടങ്ങും. എപ്പോഴും നമ്മളുടെ മനസ്സ് എപ്പോഴും ഭൗതിക കാര്യങ്ങളോടാണ് ആകർഷണം കൂടുതൽ കാണിക്കുക ഓരോരുത്തരുടെയും. അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനെ ഇടയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയി വിചാരിക്കുക. അങ്ങനത്തെ ആൾക്കാർക്ക് എന്താണ് സംഭവിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് അഥവാ യോഗ ദർശനത്തിലേക്കുള്ള വഴി ഭഗവത്ഗീത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജീവാത്മാവിന്റെ മൂലസ്വരൂപത്തെയും ഭഗവാനുമായുള്ള ബന്ധത്തെയും മനസ്സിലാക്കേണ്ടതുണ്ട്. നഷ്ടപ്പെട്ടു പോയ ആ ബന്ധം പുനഃസ്ഥാപിച്ച് കൃഷ്ണാബോധത്തിന്റെ പരമകാഷ്ഠയിൽ എത്തേണ്ടത് എങ്ങനെയാണ് എന്നറിയേണ്ടതുണ്ട്. ബദ്ധനായ ജീവാത്മാവ് ആധ്യാത്മിക ചര്യയിൽ യമനിയമങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും പ്രലോഭനങ്ങളാൽ വശീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മളെ ജഡമഹാരാജാവിന്റെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതല്ലേ. അപ്പൊ ആ ഒരു ലെവലിൽ എത്തിയ ഒരു ആളാണെന്നുണ്ടെങ്കിൽ പോലും എന്തായി, ആ മാനിനോടുള്ള ഒരു സിമ്പതി മൂലം അതിൽ നിന്ന് ഇറങ്ങി വരേണ്ടി വന്നു അല്ലെ. അതുപോലെ അപ്പൊ അങ്ങനത്തെ ഒരാൾക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത് കേട്ടോ. കച്ചിന്നോ ഭയവിഭ്രഷ്ട ചിന്നഭ്രമിവ നശ്യതി അപ്രതിഷ്ഠ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണപതി. ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്ത് സ്ഥാനമില്ലാതെയും ചിന്ന ഭിന്നമായി പോയ ഇവിടെ എന്താ പറയുന്നത്? ഇതും കംപ്ലീറ്റ് അല്ല, ഒരു മിനിറ്റ് കേട്ടോ. മുപ്പത്തിയെട്ടല്ലേ? ഹരേ കൃഷ്ണ. അതേ മുതൽ 38. ഹരേ കൃഷ്ണ. ഇതേപോലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ചിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. ഓക്കെ, അപ്പം എന്താ? അപ്പോ അർജുനൻ ചോദിക്കുകയാണ്, ഇപ്പൊ ശരി, ഇപ്പൊ അതീന്ദ്രിയതയിലേക്ക് വന്നു, അതിൽ നിന്ന് വഴി മാറിപ്പോയി, ഇങ്ങനെ ഭ്രഷ്ടനായി അല്ലെ, അയാൾക്ക് എന്താണ് സംഭവിക്കുക? അത് ഇങ്ങനെ എന്താണ്, എവിടെ എത്താണ്ട ആയി പോവോ അവരുടെ ലൈഫ്? ഇനി പിന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്താൻ പറ്റില്ലേ ചോദിക്കുകയാണ്. ഭൗതികവാദികൾക്ക് അതീന്ദ്രിയ സത്യയിൽ താല്പര്യമില്ല. സാമ്പത്തിക അഭിവൃദ്ധി മൂലമുണ്ടാകുന്ന ഭൗതിക ഉത്കർഷത്തിലാണ് അവർക്ക് കൂടുതൽ താല്പര്യം. കൃഷ്ണന്റെ ഒരംശമാണ് താൻ എന്നുള്ള ബോധത്തിന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ വഴിയെ കുറിക്കുന്നതാണ് ബ്രഹ്മണപതി. പരമമായ നിരപേക്ഷ തത്വത്തിന്റെ സമ്പൂർണ്ണ പ്രത്യക്ഷീഭാവമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള അത്യുത്തമ മാർഗം ഭക്തിയോഗം അഥവാ നേരിട്ടുള്ള ഇവിടെ എന്താ പറയുന്നത്? ഭൗതികവാദികൾക്ക് അതീന്ദ്രിയ സത്തയിൽ താല്പര്യമില്ല. അപ്പൊ എന്താണ് ഭൗതികവാദികൾ എന്ന് പറയുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനോ അതിനുള്ള ഒരു താല്പര്യം അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവണം, നമ്മുടെ മക്കൾ നന്നായിരിക്കണം, അവരെ ഉത്കർഷം എങ്ങനെ സംഭവിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ അവർ ചെയ്യും. നമ്മളെപ്പോഴും കുറച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ.
നമ്മൾ ഒരിക്കലും ഭഗവാനോട് ഒരിക്കലെങ്കിലും ഭഗവാനെ എന്നെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം നമ്മൾ എപ്പോഴെങ്കിലും ഒരു അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇതുവരെയ്ക്കും ഇല്ല. എന്റെ ഭർത്താവ് നന്നാവണേ, എന്റെ മക്കൾ നന്നാവണേ, ഞങ്ങൾക്ക് നല്ലൊരു വീട് കിട്ടണേ, ഞങ്ങളുടെ ബിസിനസ് നന്നാവണേ, എന്റെ ജോലിക്ക് പ്രൊമോഷൻ കിട്ടണേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ അതിന് മേലെയായിട്ട് ഭഗവാനെ എനിക്ക് എന്നെ നല്ല വഴിക്ക് നയിക്കണേ, അങ്ങയുടെ അടുത്തെത്താനുള്ള ഒരു വഴി എനിക്ക് പറഞ്ഞു തരണേ എന്ന് എപ്പോഴെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ കൃഷ്ണന്റെ ഒരു അംശമാണ് നമ്മളെന്ന് മനസ്സിലാവുമ്പോ, നമ്മുടെ യഥാർത്ഥ സ്ഥാനം എവിടെയെന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹം വരിക അല്ലെ? അങ്ങനത്തെ ആ വഴിയെ കുറിക്കുന്ന അങ്ങനത്തെ ഒരു ഇതിനെ എന്താ പറയുന്നത്? ബ്രഹ്മണപതി കണ്ടോ എന്ന് പറയുന്നത്. അപ്പൊ പരമമായ നിരപേക്ഷ തത്വത്തിന്റെ സമ്പൂർണമായ പ്രത്യക്ഷീഭാവമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ നേരിട്ടുള്ള ഭക്തിയുദ്ധ മാർഗമാണ് അത്. എന്താണ്? അഷ്ടാംഗ യോഗം അല്ല അതിനുള്ള മാർഗം എന്നിവിടെ പറയുകയാണ് കേട്ടോ. ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷതഃ ത്വതന്യ സംശയസ്യാസ്യ ചേതാന ഹ്യുപപത്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം, അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങനെയല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. അപ്പൊ ഈ സംശയം തീർത്തു തരണം എന്ന് പറയുന്നത് ഭൂതം, വർത്തമാനം, ഭാവി എന്നിവനെ കുറിച്ച് അറിയുന്ന ആർക്കാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാ വസ്തുതകളും തീർച്ചയായിട്ടും കാണാനും കേൾക്കാനും ഒക്കെ അറിയുള്ളൂ അല്ലെ? നമ്മൾക്ക് അതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഭഗവാനാണ് എല്ലാത്തിനെ കുറിച്ചും അറിയുന്നത്. അപ്പൊ കൃഷ്ണനേക്കാളും സദൃശനായിട്ടോ അസമൂർദ്ധ എന്നാണ് പറയുക, ഭഗവാനേക്കാൾ സമനായിട്ടോ മേലെയായിട്ടോ ആരുമില്ല. അപ്പൊ ഭഗവാനോട് സംശയം ചോദിക്കുകയാണ് ഇത്. ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹനാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണ ദുർഗതിം താത ഗച്ഛതി. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. ഒരു തവണ നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ കാലടികളെ പിന്തുടരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും നാശമില്ല എന്നാണ് പറയുന്നത്. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ സാധ്യമല്ല എന്നാണ് പറയുന്നത്. ഭൗതിക കർമ്മങ്ങളെല്ലാം ത്യജിച്ച് ഭഗവാന്റെ ചരണങ്ങളിൽ ആശ്രയം നേടുന്നവർക്ക് ഒരു വിധത്തിലും നഷ്ടമോ പതനമോ ഉണ്ടാവില്ല. മറിച്ച് ഭക്തിയില്ലാത്ത ഒരാൾ തന്റെ കർത്തവ്യങ്ങൾ തികച്ചും നിറവേറ്റിയിരുന്നാലും യാതൊരു ഗുണവും നേടുന്നില്ല. അപ്പൊ ഈ ഒരു പോയിന്റ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ എത്ര വലിയ ലെവലിൽ എത്തിക്കഴിഞ്ഞാലും നമ്മൾ ഒരിക്കലും തെറ്റ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ നമ്മൾ ഭഗവാനെ ഓർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മളൊക്കെ നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരിക്കും. നമുക്ക് നല്ലൊരു ഫാമിലി കിട്ടിയിട്ടുണ്ടാവും, നമ്മൾക്ക് നല്ലൊരു ജോലി ഉണ്ടായിട്ടുണ്ടാവും, എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നന്നായി പോകുന്നുണ്ടാവുമ്പോ നമ്മൾ ഒരിക്കലും ഭഗവാനെ കുറിച്ച് ഓർക്കണമെന്നില്ല. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തിൽ ആ മരണം വരയ്ക്കും അവർ അത്രയും നന്നായിട്ട് ഇരുന്ന് കഴിഞ്ഞാലും ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ഗുണവുമില്ല. വീണ്ടും എവിടേക്ക് വരണം? അടുത്ത ജന്മം നമ്മൾ ഇവിടെ തന്നെ വരണം എന്നുള്ളത് ആലോചിക്കണം. അപ്പൊ ആധ്യാത്മിക കർമ്മങ്ങളുടെ ശരിയായ നിർവഹണത്തിൽ പരാജയപ്പെടുന്നവൻ പ്രതികരണങ്ങൾക്ക് വിധേയനാകേണ്ടി വരും. എന്നാൽ ഭാഗവതം ഉറപ്പു തരുന്നത് ആ പരാജിതനായ യോഗിക്ക് വിഷമിക്കേണ്ടതില്ലെന്നാണ്. എന്നാൽ ചിലവരുടെ കാര്യത്തിൽ നോക്കി കഴിഞ്ഞാൽ എല്ലാം അങ്ങനെ മുറിഞ്ഞു എല്ലാ കാര്യങ്ങളും ഭംഗിയിൽ നടക്കണമെന്ന് ഒരാളാവണമെന്നില്ല. അയാൾ ഫുൾ ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് അവിടെ നിന്ന് ജീവിതം തുടങ്ങാനുള്ള ഒരു ഇത് ഭഗവാൻ കൊടുക്കും. കാരണം മറ്റുള്ളവരുടെ ബാങ്ക് ബാലൻസ് സീറോ ആണ് ഈ ആദ്യത്തെ പറഞ്ഞ ആൾക്കാരുടെ. രണ്ടാമത്തെ ആളുടെയോ അയാൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്, പൂർണ്ണമായും അയാളുടെ ലൈഫ് സക്സസ്ഫുൾ ആയിരുന്നുണ്ടാവില്ല ബാക്കിയുള്ളവരെ കണ്ണില്. പക്ഷെ അയാളുടെ ബാങ്ക് ബാലൻസ് മറ്റയാളുടെ ബാങ്ക് ബാലൻസിനേക്കാൾ എത്രയോ ആയിരിക്കും ഭഗവാന്റെ ക്രെഡിറ്റില്. കാരണം ഭക്തിയുത സേവനങ്ങൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്നുള്ളതാണ്. കൃഷ്ണാബോധപൂർവ്വമുള്ള കർമ്മം മാത്രമാണ് ശ്രേയസിന് കാരണമാകുന്നത്. ആ വഴിക്ക് മുന്നേറാൻ വേണ്ടി കൃഷ്ണാബോധ മാർഗത്തിൽ പുരോഗമിക്കുന്ന എന്ത് ശാരീരിക ക്ലേശത്തെയും സ്വമേധയാ സ്വീകരിക്കുന്നവനെ തികഞ്ഞ അതീന്ദ്രിയ ജ്ഞാനിയും മഹാതപസ്യം എന്ന് കരുതാം. അഷ്ടാംഗയോഗ പദ്ധതിയുടെ അന്തിമ ലക്ഷ്യം കൃഷ്ണാബോധമാണ്. അപ്പൊ അഷ്ടാംഗയോഗയാണെന്നുണ്ടെങ്കിലും ഭക്തി സേവനങ്ങളാണെങ്കിലും അൾട്ടിമേറ്റ് എയിം എന്താണ്? കൃഷ്ണാബോധമാണ്. അഷ്ടാംഗ യോഗയിലെ അവസാന സ്റ്റെപ്പാണ്, ഭക്തിയുടെ സേവനങ്ങളെ ആദ്യത്തെ സ്റ്റെപ്പാണ്. ഇതാണ് വ്യത്യാസം. ഇനി 41 പ്രാപ്യ പുണ്യ, ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ. പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ഉഷീത്വാ ശാശ്വതീ സമാഹ ശുചീനാം ശ്രീമതാം ഗേഹ യോഗഭ്രഷ്ടോ വിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ എന്താണ് നമ്മൾ പറയുന്നത്? പ്രാപ്യ പുണ്യകൃതം. അപ്പൊ എന്ത് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത ഒരാളാണെങ്കിലും അയാൾക്ക് അവിടെ നിന്ന് ഭക്തിയുത സേവനങ്ങൾ തുടങ്ങാനുള്ള ഒരു ഭാഗ്യം ഭഗവാൻ കൊടുക്കും. അതായത് അതിനിടയിൽ വിട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും എന്താ ഉണ്ടാവുക?
അവരെ ഹയർ പ്ലാനറ്റ്സിൽ പോയിട്ട് ഒരുപാട് കാലം സുഖമായി ജീവിച്ചതിന് ശേഷം മറുപടിയും എവിടേക്ക്, നല്ല വീടുകളില് നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും ഇവർക്ക്. അപ്പൊ ആരും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾ ഇപ്പോ ഹരികൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതെല്ലാം നിങ്ങളുടെ ബാലൻസ് ആയിട്ടാണ്. നിങ്ങൾ ബാങ്കിലേക്ക് നിങ്ങൾ ക്രെഡിറ്റ് ആയിട്ട് ചേർക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ പരാജയമടഞ്ഞ യോഗികളും രണ്ടു തരക്കാരുണ്ട്. തെല്ലൊന്ന് മുന്നേറിയ ശേഷം വീണു പോകുന്നവർ, ഏറെക്കാലത്തെ പരിശീലനത്തിന് ശേഷം തോൽവി ഏൽക്കുന്നവർ. കൃഷ്ണാബോധത്തിന്റെ അത്യുന്നത പരിപൂർണതയെ ആർജിക്കലാണ് യോഗാനുഷ്ഠാനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം ആണ് ഇവിടെ പറയുന്നത്. അഥവാ യോഗീനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മ യതീദൃശം. അല്ലെങ്കിൽ ഏറെക്കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. നമുക്ക് ചില യോഗികളൊക്കെ ഉണ്ടാവും, ഒരുപാട് കാലങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടും ഏതെങ്കിലും ഒരു നിസ്സാര കാരണം കൊണ്ട് അവര് താഴെ വരേണ്ടി വന്നിട്ടുണ്ടാകും എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആൾക്കാരാണ് എന്താ പറയാ, ഇപ്പൊ നമ്മൾ ഇവരൊക്കെ നമ്മൾക്ക് പറയാം, ആക്ച്വലി പ്രഭാതിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ലൈഫാണല്ലോ രാമാനുജരൊക്കെ. അപ്പൊ അവരൊക്കെ എന്താണ് എന്താ പറയാ, യോഗികളുടെ കുലത്തിൽ വന്ന് വീഴും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ലോകത്തില് അങ്ങനത്തെ ആൾക്കാരിലൊക്കെ വളരെ ദുർലഭമായിട്ട് നമ്മൾക്ക് കാണാം. വളരെ ഇതായിട്ടുള്ള യോഗികളൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ആൾക്കാരൊക്കെ. അപ്പൊ അങ്ങനത്തെ ആൾക്കാര് ജന്മം വളരെ ദുർലഭമാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ ആത്മീയ ഗുരു ഓം ശ്രീ വിഷ്ണുപാദ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവും ശ്രീല പ്രഭുപാദരും അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ജനിക്കാൻ ഇടവന്നത് കൃഷ്ണന്റെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ജീവിതാരംഭം മുതൽക്കേ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പരിശീലനം സിദ്ധിക്കുകയുണ്ടായി. പിന്നീട് അതീന്ദ്രിയ വ്യവസ്ഥയുടെ ക്രമമനുസരിച്ച് ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയും ചെയ്തു. അതാണ്, ഒക്കെ റയർ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഗോസ്വാമിമാര് നിറയെ പേരുണ്ട്, അവരൊക്കെ അങ്ങനെ വരുന്ന ആൾക്കാരാണ്. 2-3 ശ്ലോകം കൂടെ ഉള്ളൂ കേട്ടോ, വേഗം അവസാനിപ്പിക്കാം. തത്ര തം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യഥേച്ഛാതോ ഭൂയ സംസിദ്ധ കുരുനന്ദന. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻജന്മത്തിലെ ദിവ്യബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. അപ്പൊ എന്താണ് മുൻജന്മത്തിലെ അതീന്ദ്രിയ ബോധം പുനരുജ്ജീവിപ്പിക്കുന്നതിന് കിട്ടുന്ന നല്ല ജനനത്തിന് ഉദാഹരണം അത്രേ ഒരു വിശിഷ്ട ബ്രാഹ്മണ കുലത്തിൽ തന്റെ 3-ാം ജന്മം എടുത്ത ഭരത മഹാരാജാവ്. അതാണ്, ഭരത മഹാരാജാവിന് അത്രയും ഒരു നല്ലൊരു ഫാമിലിയിലാണ് ജനിച്ചത്. അതെങ്ങനെയാണെങ്കിൽ തുടക്കം മുതൽ തന്നെ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളുള്ള ഒരു വീട്ടിലേക്കായിരിക്കും അവർ ജനിക്കുന്നത്. അപ്പൊ അതാണ്, യോഗ പരിശീലനം ഒരിക്കലും നിഷ്ഫലമാകാറില്ല. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് യോഗികൾക്ക് കൃഷ്ണാബോധത്തിന്റെ പൂർണ്ണത കൈവരിക്കുന്നതിന് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നു. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ അടുത്തേക്ക് നമ്മളൊരു കാലം എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഭഗവാനായിട്ട് നമുക്ക് അവസരങ്ങൾ ഉണ്ടാക്കി തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ അറിയാതെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് തരും ഭഗവാൻ. പൂർവാഭ്യാസേന തേനൈവ ക്രിയതേഖ്യവ്യ ശോഭിസ ജിജ്ഞാസുരഭിയോഗസ്യ ശബ്ദബ്രഹ്മാതി വർത്തതെ. ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകർഷനായി തീരും. ജിജ്ഞാസുവായ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ എന്താ പറയുന്നത്, മുജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ. അപ്പൊ അത് അവർക്ക് തുടക്കത്തിൽ തന്നെ എന്തായാലും ഭഗവാനോട് മാത്രമാണ് ആകർഷണം ഉണ്ടാവുള്ളൂ, അടുത്ത ജന്മത്തിലും. അപ്പൊ ജിജ്ഞാസുവായ യോഗി എന്ത് ചെയ്യും? ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഹരേകൃഷ്ണ മന്ത്രം നിരന്തരം ഉരുവിട്ടു പോകുന്നത് കൊണ്ട് മുജ്ജന്മത്തിൽ അദ്ദേഹം വേദോക്തങ്ങളായ ക്രിയാപദ്ധതികളെയും മറ്റും അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതെന്താ പറയുന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് വേറെ ഒന്നും നിങ്ങൾക്ക് ഭാഗവതം പഠിക്കാൻ സമയം കിട്ടിയില്ല, ഭഗവത്ഗീത മുഴുവൻ നമ്മൾ പഠിച്ചു മുഴുവനാക്കിയിട്ടില്ല എന്നുള്ളതൊന്നും അവിടെ പ്രശ്നമല്ല. ഹരേകൃഷ്ണ മന്ത്രം തുടർച്ചയായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ജപിച്ചു കൊണ്ടുപോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഇതെല്ലാം പഠിച്ച് അവസാനിപ്പിച്ചതിന്റെ അത്രയ്ക്ക് അറിവ് അവർക്ക് ഭഗവാൻ കൊടുക്കും എന്നാണ് പറയുന്നത്. അടുത്ത ജന്മത്തിൽ അതേ തരത്തിലുള്ള ഒരു ജന്മമാണ് അവർക്ക് കൊടുക്കുക എന്നാണ് പറയുന്നത്. സർവകൽമഷനും പ്രയത്നാധ്യാത്മാനസ്തു യോഗി സംശുദ്ധ കിൽപിഷക അനേക ജന്മ സംസിദ്ധി തതോയാതി പരാംഗതിയും. സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകുവാൻ ആത്മാർത്ഥമായി യത്നിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനങ്ങൾക്ക് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. അപ്പൊ എന്താണ്, അവരെന്ത് ചെയ്യും? അനേക ജന്മങ്ങളിലെ പരിശീലനം പരിപൂർണ നേടി. അപ്പൊ എന്തായാലും ഈ ഇതിൽ എന്താണ് പറയുന്നത്, ഈ അഷ്ടാംഗ യോഗത്തിന്റെ ഇത് പറയുമ്പോൾ എന്താണ്, ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം അയാൾ സമാധിയിൽ എത്തിയിട്ട് എവിടെ എത്തും? പരിപൂർണത നേടും എന്നുള്ളതാണ്. അനേക ജന്മങ്ങളുടെ പരിശീലനങ്ങൾക്ക് ശേഷം നോക്കണം കേട്ടോ. എണ്ണമറ്റ ജന്മങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങൾ കാരണം സകല മാലിന്യങ്ങളിൽ നിന്നും മായികമായ ദ്വന്ദ്ഭാവനകളിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടുമ്പോഴാണ് മനുഷ്യൻ പ്രേമപൂർണമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത്. അപ്പൊ അത് ഒരുപാട് ജന്മങ്ങളിലെ പുണ്യകർമ്മങ്ങള്
ചെയ്ത് ഈ മാലിന്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ട് വേണം ഏതൊരവസ്ഥയിൽ എത്താനായിട്ട്, ഈ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട്. അപ്പൊ തവ സിഭ്യേതികോ യോഗി ജ്ഞാനിഭ്യോപി മതോദിതഃ കർമ്മീഭ്യശ്ചാധികോ യോഗി തസ്മാദ്യോഗി ഭവാർജുന. തപസ്യേക്കാൾ ശ്രേഷ്ഠനത്രേ യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവനേക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ടല്ലയോ അർജുന, ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഏത് സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞാലും ഭഗവത് സേവനങ്ങൾ വിടാതെ നോക്കുക. ഇത് അർജുനനോടല്ല, നമ്മളോടുള്ള ഉപദേശമാണ്. ഒരുപാട് സന്ദർഭങ്ങൾ വരാം, മറ്റുള്ളവർ പുച്ഛിക്കാം. ഈ പ്രായത്തിലൊക്കെ ആരെങ്കിലും ഹരികൃഷ്ണ മന്ത്രം ജപിക്കുക, അതൊക്കെ വയസ്സാം കാലത്ത് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് നിറയെ പേര് ചോദിക്കാം. എന്തിനാണ് ഈ രാവിലെ ഇത്ര നേരത്തെ ഉറക്കഴിച്ചിരുന്ന് നാമജലയുടെ വല്ല ആവശ്യമുണ്ടോ? അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ? ഇതൊക്കെ പ്രൂഫുള്ള കാര്യങ്ങളാണോ? പലരും പല പുസ്തകങ്ങളിലും പലതും എഴുതി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെ നമ്മൾ സ്ഥിരം ഫേസ് ചെയ്യേണ്ടി വരുന്ന ചോദ്യങ്ങളാണ്. പക്ഷെ അതിനും മേലെ ഭഗവാനുണ്ട്. ആ ഭഗവാനുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അത് ഹരികൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങുമ്പോൾ നമുക്കത് മനസ്സിലാവും. പതിയെ പതിയെ ഓരോ ചെറിയ കാര്യങ്ങളിലും നമുക്ക് ഭഗവാന്റെ ഒരു കൈയുള്ളതായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മൾ എന്തായാലും ഭഗവാൻ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമുക്ക് അറിയാതെ നമുക്ക് ലഭിക്കും. ഒരുപാട് നമ്മളെ സങ്കടപ്പെടുത്തിയിരുന്ന കുറെ കാര്യങ്ങളൊക്കെ മേ ബി ആ കാര്യങ്ങളുടെ എന്താ പറയാ, ആ സാഹചര്യങ്ങളിൽ നമ്മൾ മാറിയിട്ടില്ലെങ്കിൽ കൂടി അതിനെ കുറച്ചും കൂടി കൂളായിട്ട് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ലെവൽ അതിനെ ഫേസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തപസ്യേക്കാൾ ശ്രേഷ്ഠനത്തെ യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവനേക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. യോഗം എന്ന് പറയുമ്പോൾ നമ്മുടെ അവബോധത്തെ പരമസത്യത്തോടെ ബന്ധപ്പെടുത്തൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. സംയോജന പ്രക്രിയ പ്രധാനമായി ഫലോദിഷ്ട കർമ്മങ്ങളിലാകുമ്പോൾ കർമ്മയോഗമെന്നും, പ്രധാനമായി ജ്ഞാനത്തിലായിരുന്നാൽ യോഗമെന്നും, ഭഗവാനുമായി നേരിട്ട് ഭക്തിബന്ധത്തിലായിരുന്നാൽ ഭക്തിയോഗമെന്നും പറയുന്നു. 3 യോഗങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിൽ കർമ്മയോഗം എന്ന് പറയുന്നത് എന്താവുക? നമ്മളുടെ നമ്മൾ എന്തെങ്കിലും ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് അല്ലെ. അപ്പൊ അങ്ങനത്തെ കർമ്മങ്ങൾ ഭഗവാന് വേണ്ടി വേണമെങ്കിൽ സമർപ്പിക്കാം, അത് കർമ്മയോഗം. ഇനി പ്രധാനമായും ജ്ഞാനത്തിലായിരുന്നാലോ ഭഗവാനെ കുറിച്ചുള്ള അറിവ് കൊണ്ട്, അതായത് അഷ്ടാംഗയോഗമാരി നമ്മൾ ധ്യാനിച്ച് അവസാനം ഭഗവാനിൽ എത്തണമെന്നാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. ഇനി നേരിട്ടോ നമ്മൾ ആദ്യം തന്നെ ഭഗവാനാണ് എല്ലാം, ഞാൻ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു, എനിക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യുന്നില്ല, എല്ലാം ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ള ലെവലിൽ വരുമ്പോൾ അത് ഭക്തിയോഗമാകും. യോഗീനാമപി സർവേഷാം മഗ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേയോ മാം സമയയുക്തതമോ മദഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. യോഗീനാമപി സർവേഷാം എന്താണ് ഒരു യഥാർത്ഥ യോഗി എന്ന് പറയുന്നത്? പൂർണ്ണ വിശ്വാസം ഉണ്ടാവണം. ഭഗവാന്റെ മേലെ പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഭക്തിയോഗമാണ് ഏറ്റവും ഉത്തമം എന്നുള്ളത് വീണ്ടും ഇവിടെ പറയുകയാണ്. എല്ലാ യോഗങ്ങളിലും വെച്ച് അത്യുത്തമ യോഗി എന്ന് പറയുന്നത് എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പൂർണ്ണ വിശ്വാസം ഉണ്ടാവണം. പിന്നെന്തൊക്കെയാ പറയേണ്ടത്? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങള് ഭഗവാന്റെ ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെടണം. പിന്നെന്താണ്? ഭക്തിയോഗമാണ് ഏറ്റവും വലിയത് എന്ന് ഇവിടെ പറയാണ്. കർമ്മയോഗികളിൽ ജ്ഞാനവും ത്യാഗനിഷ്ഠയും വളരുന്ന ആ സ്ഥിതിയാത്രേ ജ്ഞാനയോഗം. അതായത് ഒരു കർമ്മയോഗി ആദ്യം തന്നെ ഒരു കർമ്മങ്ങളെ നമ്മൾ ചെയ്യുന്ന ആളാണ് അല്ലെ. അപ്പൊ ആ കർമ്മയോഗി ജ്ഞാനം, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ടാവുന്നു. അതുപോലെ എല്ലാ കാര്യങ്ങളും എന്താ പറയാ, ഉപേക്ഷിക്കുക, ഭൗതിക കാര്യങ്ങൾ ഉപേക്ഷിക്കാനുള്ള ഒരു ഇത് വരുന്നു. അങ്ങനെയല്ലേ നമ്മൾ ധ്യാനത്തിലേക്ക് വരുമ്പോൾ ഓരോ കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടാണല്ലോ വരുന്നത്. അപ്പൊ അതിനെയാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. ജ്ഞാനയോഗി വിവിധ ശാരീരിക പ്രക്രിയകളാൽ പരമാത്മ ധ്യാനത്തെ വളർത്തിയെടുക്കുകയും മനസ്സ് പരമാത്മാവിൽ ഉറയ്ക്കുകയും ചെയ്യുമ്പോൾ അതിനെ അഷ്ടാംഗയോഗം എന്ന് പറയുന്നു. ഇനി പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനിൽ എത്തിച്ചേരുന്നതാണ് ഭക്തിയോഗം. എന്നാൽ അതിനെ സൂക്ഷ്മ വിശകലനം ചെയ്യണമെങ്കിൽ മറ്റു യോഗങ്ങളും അറിഞ്ഞിരിക്കണം. നമ്മളെ സംബന്ധിച്ചപ്പോൾ നമ്മളെല്ലാം അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മളോട് അതൊന്നും പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? ഭക്തിയോഗം ചെയ്യുക, നേരിട്ട് ഭഗവാനില് സമർപ്പിക്കുക, എന്നിട്ട് ഭക്തിയോഗം ചെയ്യുക എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, നമ്മൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. വേഗം കേട്ടോ, ഒരുപാട് ലേറ്റ് ആയി, സോറി.
ക്വസ്റ്റ്യൻസ് എടുത്തോ? ക്വസ്റ്റ്യൻസ് ആരുടെ കയ്യിലുള്ളത്? ഒന്ന് നോക്കട്ടെ. എന്താണ് പൂർണ്ണതയുടെ മാനദണ്ഡം എന്താണ്? ഫലസിദ്ധി ഉദ്ദേശിക്കാതെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. ഓക്കെ, എല്ലാവർക്കും അറിയാമോ? അല്ലാതെയും റിപ്പീറ്റ് ചെയ്യണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താണ് എല്ലാവർക്കും അറിയാമോ? ഫലസിദ്ധി ഉദ്ദേശിക്കാതെ കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. മൺഡേ നമ്മൾക്ക് എക്സാം ഉണ്ട് കേട്ടോ. ഇനി അടുത്തത്, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഏത് പദ്ധതിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്? അഷ്ടാംഗയോഗ പദ്ധതി. ഇനി പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് എന്ത് പറയുന്നു? യോഗം എന്ന് പറയുന്നു. ഇനി അടുത്തത്, ഒരു മിനിറ്റ് കേട്ടോ. യോഗാരൂഢൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭൗതിക തൃഷ്ണങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം, അല്ലേ? ഭൗതിക തൃഷ്ണകളെയെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. ഹരേ കൃഷ്ണ. ത്യജിച്ച ഇന്ദ്രിയങ്ങളെ ഭൗതിക തൃഷ്ണകളെയെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. എങ്ങനെയുള്ളവർക്ക് യോഗിയാവാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? വളരെ കുറച്ച് ഭക്ഷിക്കുന്നവർ, ഏറെ ഭക്ഷിക്കുന്നവർക്ക്, ഉറക്കമില്ലാത്തവർക്ക്, ഏറെ ഉറങ്ങുന്നവർക്ക് ആവാൻ കഴിയില്ല. ഹരേ കൃഷ്ണ. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നന്നായിട്ട് വരുന്നുണ്ട്, എല്ലാവർക്കും കേൾക്കാൻ സാധിക്കില്ല കേട്ടോ. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും വേണ്ടതിലേറെ ഭക്ഷിക്കുന്നവർക്ക്, അതുപോലെ എന്താണ്, കൂടുതൽ സമയം ഉറങ്ങുക, കുറവ് സമയം ഉറങ്ങുക. അതാ പദ്ധതി. അങ്ങനെയുള്ള ആൾക്കാർക്ക് യോഗിയാവാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇനി അടുത്തത്, ഇനി ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആ സ്ലൈഡിൽ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അത് ലാസ്റ്റ് എടുക്കാം കേട്ടോ. അത് ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. പ്രത്യാഹാരം എന്നാൽ എന്താണെന്നാണ് അർത്ഥമാക്കുന്നത്? ദൃഢവിശ്വാസം കൊണ്ട് ബുദ്ധി ഉപയോഗിച്ച് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. പ്രത്യാഹാരം എന്ന് പറഞ്ഞു. ഓക്കെ, മാത്രം വരുമ്പോ ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് കേട്ടോ, ഞാനൊന്ന് മ്യൂട്ട് ചെയ്യട്ടെ. ആരുടെ സൈഡിൽ നിന്നാണ് ഡിസ്റ്റർബൻസ് വരണമെന്ന് എനിക്ക് അറിയുന്നില്ല. ഓക്കെ, ഇനി ആൻസർ പറയുന്ന ആൾക്കാർ മാത്രം അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ. ഒന്നും കൂടി പറഞ്ഞോളൂ മാതാജി, ആരെങ്കിലും കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ എഴുതിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ വിരമിക്കണം. അല്ല, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം, ഇതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെ പറഞ്ഞാൽ മതി. ദൃഢവിശ്വാസം കൊണ്ട് ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം, ഇതിനെ പ്രത്യാഹാരം എന്ന് പറയും. അടുത്തത്,
കാറ്റിനേക്കാൾ പിടിച്ചു നിർത്താൻ പ്രയാസമുള്ളത് എന്താണ്? മനസ്സ്. എന്തിൽ ആസക്തരായവർക്ക് പരിപൂർണത നേടാൻ സാധിക്കുകയില്ല? ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തരായവർക്ക് അതെ, അതാണ് മതം. ഇന്ദ്രിയ വിഷയങ്ങൾക്ക് ആസക്തരായവർക്ക് ഒരിക്കലും പരിപൂർണത നേടാൻ സാധിക്കില്ല. കഴിയില്ല. ഇനി ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ അതിന്റെ സ്ലൈഡ് ഒന്ന് എടുക്കാം. ഒരേ സെക്കൻഡ്. എന്താണ് ഭക്തന്മാരുടെ ലക്ഷണങ്ങളാണ് പറയേണ്ടത് അല്ലേ? ഹരേ കൃഷ്ണ. എന്തായിരിക്കും നിങ്ങൾ ഓരോന്ന് പറയൂ. ശരിക്കും ഇതില് പൊതുവെ ഭക്തന്മാരുടെ എന്തൊക്കെയാണ്? കൃഷ്ണാവബോധത്തോടെ സേവനങ്ങൾ അനുഷ്ഠിക്കുക. പിന്നെ അവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അതിൽ നിന്ന് വ്യക്തി പ്രാപിച്ച ആൾക്കാരായിരിക്കും പൊതുവെ. എന്താണ്? എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുക. ഭഗവാനിൽ തന്നെ എല്ലാം അധിഷ്ഠിതമാണെന്ന് കരുതുക. ഒരു സെക്കൻഡ് കേട്ടോ. നല്ല പോയിന്റുകളായിട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ സ്ലൈഡിൽ. ഏതാന്ന് നോക്കട്ടെ ഞാൻ. ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? മനസ്സിനെ എന്ത് ചെയ്യണം? ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കണം. സമർപ്പിച്ചിരിക്കും അവര്. അതാണെങ്കിൽ കൊടുത്തണം. ഭക്തന്റെ ലക്ഷണങ്ങൾ ചോദിച്ചാൽ എന്താ ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിക്കൂ. ഹരേ കൃഷ്ണ. ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തല്ലോ? ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്താണ്? മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ഉറപ്പിക്കുന്നു. ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായി തന്റെ വാക്കുകളെ ഉപയോഗിക്കുന്നു. ഭഗവത് ക്ഷേത്ര ശുചീകരണത്തിനായി കൈകൾ ഉപയോഗിക്കുന്നു. കർണങ്ങൾ കൃഷ്ണ ഭഗവാന്റെ കഥാശ്രവണത്തിൽ ഉപയോഗിക്കുന്നു. കണ്ണുകൾ ദിവ്യമായ ഭഗവത് സ്വരൂപത്തെ ദർശിക്കുന്നതിൽ ഉപയോഗിക്കുന്നു. ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിലും ഘ്രാണേന്ദ്രിയം ഭഗവാൻ അർപ്പിച്ച താമരപ്പൂക്കളുടെ സൗരഭ്യത്തിലും നാവ് തൃക്കാൽകളിൽ അർപ്പിക്കപ്പെട്ട തുളസീതളങ്ങളുടെ ആസ്വാദനത്തിലും കാലുകൾ ഭഗവത് ക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥയാത്രയിലും ശിരസ് തിരുമുമ്പിൽ പ്രണമിക്കുന്നതിനും അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നതിലുമാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് 18ാമത്തെ ശ്ലോകമാണ് കേട്ടോ. 18ാമത്തെ ശ്ലോകത്തില് നമ്മളെ ആൻസർ എഴുതണോ? മാതാജി, ഇതിപ്പോ ആക്ച്വലി വന്നു കഴിഞ്ഞിട്ട് 343ാമത്തെ പേജാണ് എന്റെ ഭഗവത്ഗീത ബുക്കില്. എല്ലാവരുടെയിലും എനിക്ക് അറിയില്ല. അതെടുത്തു കഴിഞ്ഞാല് അംബരീഷ് മഹാരാജാവിന്റെ ഇതില് അവിടെ വരുന്നുണ്ട് തന്റെ വാക്കുകൾ. സവൈമന കൃഷ്ണ പദാരവിന്ദയോർവജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനി കരോഹരേർ മന്ദിരമാർജനാദിഷു എന്ന് പറഞ്ഞ ശ്ലോകത്തിലെ താഴെ അതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഒരു ശുദ്ധ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, തികഞ്ഞ ഭക്തന്റെ. എത്രാമത്തെ ശ്ലോക പറഞ്ഞ? 18ാമത്തെ ശ്ലോകം. യഥാ വിനിയിതം ചിത്തം ആത്മന്യേവതിഷ്ഠതേ എന്നുള്ള ശ്ലോകത്തിന്റെ ഇതിൽ വന്നിട്ട് പേജ് നമ്പർ വന്നിട്ട് 343 കേട്ടോ. നോക്കൂ. എല്ലാവരുടെയും എനിക്കറിയില്ല, ബുക്ക് വ്യത്യാസം ഉണ്ടോന്ന് അറിയില്ല. എന്റെ അടുത്തുള്ള ബുക്കിൽ 343 ശ്ലോകം 18. അതിൽ ആ ശ്ലോകത്തിന്റെ സവൈമന കൃഷ്ണ അതിന്റെ താഴത്ത് അതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ എല്ലാവരും പുസ്തകം ഉണ്ടല്ലോ, ഒന്ന് നോക്കിയാൽ മതി. അതായത് ആ ക്വസ്റ്റ്യൻ വന്നാല് ഇത്രയും ആൻസർ നമ്മൾ എഴുതണോ? അതാ ചോദിച്ചത്. അത്ര എഴുതണം. അത് വന്നു കഴിഞ്ഞാൽ എഴുതണം മാതാജി. അതിനനുസരിച്ച് മാർക്ക് കൊടുക്കും. അപ്പം അത്രയധികം ക്വസ്റ്റ്യൻസ് വേറെ ഉണ്ടാവില്ല. അത്രേ ഉള്ളൂ. ഓക്കെ, പഠിച്ചിരിക്കാം. അപ്പൊ ഇനി വേറെ എന്താണ്?
ശരി, അപ്പൊ നാളെ നോക്കട്ടെ. നാളെ ഒരു ചെറിയ അധ്യായമായിട്ടാണ്. അടുത്ത അധ്യായം ഇത്രയ്ക്ക് വലിയ അധ്യായം അല്ല. 7ാമത്തെ നമ്മൾ ഭക്തിയോഗം തുടങ്ങുകയാണ്. നോക്കണം. മാതാജി പറഞ്ഞോളൂ. ഒരു കാര്യം ചോദിക്കട്ടെ.